യഥാഹ ക്രിയന്തേ മോക്ഷകാംക്ഷിഭിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഫലോദ്ദേശം കൂടാതെ തത് എന്നുച്ചരിച്ചുകൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനവും തപസ്സുമൊക്കെ ചെയ്യേണ്ടത്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. ഹരേ കൃഷ്ണ. സദ്ഭാവേ സാധുഭാവേ ച യുജ്യതേ പ്രശസ്തേ കർമ്മണി തഥാ സച്ബദ്ധഃ പാർത്ഥ യുജ്യതേ യത്സത്യതി ചോപ്യതേ യോ വാഭിധീയ. ഹലോ, ഞാൻ വായിച്ചല്ലോ, കേട്ടില്ലായിരുന്നോ? ലിങ്ക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നിരപേക്ഷ തത്വമാണ്. വേണ്ട. ഹരേ കൃഷ്ണ. നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവ്വം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത് എന്ന് പറയും. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവൃത്തികളെ പോലെ യജ്ഞദാന തപകർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യപ്പെടുന്നവയാണല്ലോ. ഹരേ കൃഷ്ണ. ത്രിവിധാം ഭവതി ശ്രദ്ധാം ദേഹിനാം സ്വഭാവച സാത്വികി രാജസി ചൈവ താമസി ചേതി താം ശൃണു. അയ്യോ, വായിച്ചു തെറ്റിപ്പോയോ? 28. അശ്രദ്ധയാഹുതം ദത്തം. 28. ഒരു നിമിഷം ബുക്കില്ലാത്തതുകൊണ്ടാണ്. അശ്രദ്ധയാ ഹൃതം ദത്തം തപസ്തഭം കൃതം ച യത് അസധിത്യുച്യതേ പാർത്ഥ ന ചാതത് പ്രേത്യനോ ഇഹ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത് എന്ന് പറയപ്പെടുന്നു. ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. ഹരേ കൃഷ്ണ. ഓം തത്സത് ഇതി ശ്രീമദ് ഭഗവദ്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ ശ്രദ്ധാത്രയ വിഭാഗയോഗേ നാമ സപ്തദശോ അധ്യായഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രദ്ധാത്രയ വിഭാഗയോഗം എന്ന 17-ാം അധ്യായം ഇവിടെ സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു സുരഭി മാതാജി. താങ്ക് യു പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിജയകുമാരി അമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശ്ലോകം ചൊല്ലാന്ന് പറഞ്ഞല്ല, കീർത്തനം ചൊല്ലാന്ന് ചൊല്ലിക്കോട്ടെ. ചൊല്ലിക്കോട്ടെ. ചൊല്ലിക്കോളൂ മാതാജി. അത്ര നല്ലതല്ല, എന്നാലും ഒരു ആഗ്രഹം കൊണ്ട് ചൊല്ലുന്നതാണ്. അത് കുഴപ്പമില്ല മാതാജി, ചൊല്ലിക്കോളൂ. ചൊല്ലു മാതാജി. ഹരേ കൃഷ്ണ. പീലിയോടൊത്ത കാർക്കൂന്തലും കെട്ടി ഭാരതദേശത്തിലെ കമതും തൊട്ടു ബാലചന്ദ്ര സമാന മുഖപ്രഭ കാണാകേണം. ആരണി മലർ പാലയ്ക്കാമോതിരം ബാലകർക്കിണങ്ങുന്ന പുലി നഖം ചേലോടായവ ചാർത്തിട്ടു കാണണം ഭഗവാനെ. നീലകാർമുകിൽ വർണ്ണ ജനാർദ്ദന ബാലഗോവിന്ദ വാസുദേവ കൃഷ്ണ മാലകറ്റണേ മാധവ ഗോവിന്ദ വാസുദേവ. കയ്യിൽ നല്ല മുരളി ചെറുകോലും
മെയ്യഴകാർന്ന പീതാംബര പട്ടും കേട്ടി നന്നായുടുത്തുടൻ കാണണം വാസുദേവ. ഭക്തനായ കുചേലനു വേണ്ടവ ഒക്കെയും ഭവനല്ലോ കൊടുത്തതും മുക്തി നൽകണേ മാധവ ഗോവിന്ദ വാസുദേവ. പീലിയോടൊത്ത കാർകുണ്ടലും കെട്ടി പാലദേശത്തിലെ കാമതും തൊട്ടു ബാലചന്ദ്ര സമാന മുഖ പ്രഭ കാണാവേണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. നന്നായി മാതാജി. മാതാജി വളരെ മനോഹരമാണ് മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അശ്വതി മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലട്ടെ? ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. വെയിലു കൊണ്ടു നിൻ പൂടലയ്യോ കാളു പോലെ തളർന്നു പോയി. മണ്ണിലോടിക്കളിച്ചതോ മതി കണ്ണനുണ്ണി മാമുണ്ണണേ. മങ്ങിടുന്നു വിശപ്പാൽ നിൻ മുഖം കിങ്ങിണി കിഴിഞ്ഞിടുന്നു. നിന്നമ്മയ്ക്കിതു കാണാൻ വയ്യല്ലോ കണ്ണനുണ്ണി മാമുണ്ണണേ. വറുത്തുപ്പേരിയും കാളനും ചോറും കട്ടത്തൈരും ചമ്മന്തിയും വെണ്ണ നെയ്യും വിളമ്പിട്ടുണ്ടിത കണ്ണനുണ്ണി മാമുണ്ണണേ. ഉപ്പുമാമ്പഴം രാമയ്യങ്കറി ഉപ്പിലിട്ടതു പപ്പടം എന്നിതെല്ലാം വിളമ്പിട്ടുണ്ടിത കണ്ണനുണ്ണി മാമുണ്ണണേ. നിന്നുടെ പൊന്നിൻ കിണ്ണത്തിൻ ചുറ്റും ധന്യരാം ഗോപബാലന്മാർ കിണ്ണവും വെച്ചു കാത്തിരിക്കുന്നു കണ്ണനുണ്ണി മാമുണ്ണണേ. കൊമ്പും ചൂരലും കക്ഷത്തിൽ വെക്കാം പമ്പരം വെക്കാമംഗത്തിൽ. അന്യന്മാരാരും വന്നെടുക്കില്ല കണ്ണനുണ്ണി മാമുണ്ണണേ. തൃഷ്ണയോടെ വരുന്നു ശങ്കരൻ വിഷ്ണു നിർമാല്യമുണ്ണാനും പുണ്യം നേടാനും കാകവേഷത്തിൽ കണ്ണനുണ്ണി മാമുണ്ണണേ. ലാക്കു നോക്കുന്നു നീയുണ്ട കിണ്ണം നക്കിത്തോർത്തി നുണയ്ക്കുവാൻ. വിണ്ണവർ ബീഡാലങ്കം പൂണ്ടവർ കണ്ണനുണ്ണി മാമുണ്ണണേ. വെണ്ണ പാൽ പഞ്ചസാര പായസം എന്നിവയെല്ലാം ധാരാളം ഉണ്ണുകിൽ വെളുത്തിടും നിന്നുടൽ കണ്ണനുണ്ണി മാമുണ്ണണേ. കട്ടത്തൈരും പരിപ്പും വെണ്ണയും ചട്ടവും കൂട്ടിയുണ്ണാഞ്ഞാൽ ചൂർണ കുന്തളം നീളം വയ്ക്കില്ല കണ്ണനുണ്ണി മാമുണ്ണണേ.
ആരു കൊണ്ടുപോയി? കാക്ക കൊണ്ടുപോയി, പൂച്ച കൊണ്ടുപോയി ചോറെല്ലാം. കിണ്ണത്തിലൊന്നുമില്ലാതാവാറായി കണ്ണനുണ്ണി മാമുണ്ണണേ. ഭക്തരുള്ളഴിഞ്ഞർച്ചന ചെയ്കെ തള്ളുവാനൊട്ടുമാകാതെ. ഒട്ടു തൂവിയും ഒട്ടു ശേഷിച്ചും കണ്ണനുണ്ണി മാമുണ്ടല്ലോ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. ഹരേ കൃഷ്ണ. Hare Krishna Mataji. Thank you, Shruti Mataji. Hare Krishna. ഹരേ കൃഷ്ണ. Hare Krishna Ushrisa Mataji. Mataji left ആയോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി ആരാണ് കീർത്തന ആലപിക്കാൻ റെഡി ആയിട്ടുള്ളത്? മറ്റൊന്നും അറിയില്ലെങ്കിലും ഹരേ കൃഷ്ണ മഹാമന്ത്രം ആലപിച്ചാലും മതി. അതൊന്നും ഒരു മാല ജപിക്കാം, അതല്ലേ നല്ലത്? ഒരു മാല ജപിക്കാൻ സമയം ഉണ്ടാവില്ല മാതാജി, അല്ലാതെ കീർത്തനായിട്ട് ആലപിക്കാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി വന്നല്ലോ. ഒരു കീർത്തനം. മാതാജി ജോയിൻ ആവുന്നേ ഉള്ളൂ. ഹരേ കൃഷ്ണ ഉഷസ് മാതാജി. മാതാജിക്ക് എന്തോ നെറ്റ്വർക്ക് പ്രോബ്ലം ആണെന്ന് തോന്നുന്നു. മാതാജി ഗോവിന്ദ നാമ കീർത്തനം ചൊല്ലട്ടോ. ചൊല്ലിക്കോളൂ മാതാജി. രാമ ഹരേ ജയ ഗോവിന്ദ, കൃഷ്ണ ഹരേ ജയ ഗോവിന്ദ, രാമ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ രാമ കൃഷ്ണ ഗോവിന്ദ, ഹരിനാരായണ ഗോവിന്ദ, ജയ നാരായണ ഗോവിന്ദ, ഹരിനാരായണ ജയ നാരായണ ജയ ഗോവിന്ദ ഗോവിന്ദ, ഭക്തജനപ്രിയ ഗോവിന്ദ, പങ്കജലോചന ഗോവിന്ദ, ഭക്തജനപ്രിയ പങ്കജലോചന പരമാനന്ദ ഗോവിന്ദ, കളേബര ഗോവിന്ദ, വത്സകപാലക ഗോവിന്ദ, മത്സ്യകളേബര വത്സകപാലക ശ്രീവത്സാങ്കിത ഗോവിന്ദ, ധർമ്മസ്ഥാപന ഗോവിന്ദ, കർമ്മ വിനാശന ഗോവിന്ദ, ധർമ്മസ്ഥാപന കർമ്മ വിനാശന കൂർമ്മതനോജയ ഗോവിന്ദ, ധൃതകിടിമൂർത്തേ ഗോവിന്ദ, ഹൃദജഗദാർത്തേ ഗോവിന്ദ, ധൃതകിടിമൂർത്തേ ഹൃദജഗദാർത്തേ ഹൃദശുഭകീർത്തേ ഗോവിന്ദ, നരഹരി വിഗ്രഹ ഗോവിന്ദ, നമിതാമരവര ഗോവിന്ദ, നരഹരി വിഗ്രഹ നമിതാമരവര ഹര ഹരിപുത ഹരിതരി പുഞ്ചയ ഗോവിന്ദ, വാമനമൂർത്തേ ഗോവിന്ദ, പാവനമൂർത്തേ ഗോവിന്ദ, വാമനമൂർത്തേ പാവന കീർത്തേ മോഹനമൂർത്തേ ഗോവിന്ദ, ഭർഗമുഖാശ്രയ ഗോവിന്ദ, ഗർഗനിഷേവിത ഗോവിന്ദ, ഭർഗമുഖാശ്രയ ഗർഗനിഷേവിത ഭാർഗവരാമ ഗോവിന്ദ,
ദശരഥ നന്ദന ഗോവിന്ദ ദശമുഖനാശന ഗോവിന്ദ ദശരഥ നന്ദന ദശമുഖനാശന ശതമുഖ സേവിത ഗോവിന്ദ ക്ഷീരവരായുധ ഗോവിന്ദ വാരിജലോചന ഗോവിന്ദ ക്ഷീരവരായുധ വാരിജലോചന കാരണ പൂരുഷ ഗോവിന്ദ കൃഷ്ണ കൃപാലയ ഗോവിന്ദ വൃഷ്ണികുലോത്തമ ഗോവിന്ദ കൃഷ്ണ കൃപാലയ വൃഷ്ണികുലോത്തമ ജിഷ്ണു സഖേ ജയ ഗോവിന്ദ ദുഷ്കൃതനാശന ഗോവിന്ദ സത്കുലപാലക ഗോവിന്ദ ദുഷ്കൃതനാശന സത്കുലപാലക കൽക്കി ശരീര ഗോവിന്ദ കമലവല്ലഭ ഗോവിന്ദ കമലവിലോചന ഗോവിന്ദ കമലവല്ലഭ കമലവിലോചന കരിമലമോചന ഗോവിന്ദ കന്മഷനാശന ഗോവിന്ദ ജന്മവിനാശന ഗോവിന്ദ കൽമഷനാശന ജന്മവിനാശന സന്മയ ചിന്മയ ഗോവിന്ദ നിശ്ചല നിഷ്കള ഗോവിന്ദ നിത്യനിരാമയ ഗോവിന്ദ നിശ്ചല നിഷ്കള നിത്യനിരാമയ നിർമ്മല നിരുപമ ഗോവിന്ദ കേശവ മാധവ ഗോവിന്ദ മാധവ കേശവ ഗോവിന്ദ കേശവ മാധവ മാധവ കേശവ കാളിയ മർദ്ദന ഗോവിന്ദ ഹരമേ ദുരിതം ഗോവിന്ദ കുരുമേ കുശലം ഗോവിന്ദ ഹരമേ ദുരിതം കുരുമേ കുശലം ഭവമേ ശരണം ഗോവിന്ദ രാമ ഹരേ ജയ ഗോവിന്ദ കൃഷ്ണ ഹരേ ജയ ഗോവിന്ദ രാമ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ രാമ കൃഷ്ണ ഗോവിന്ദ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി, വളരെ നന്നായിരുന്നു. വിജയകുമാരി മാതാജി ആദ്യമായിട്ടാണ് ചൊല്ലുന്നത്, ആഗ്രഹം കൊണ്ട് ചൊല്ലിയതാണെങ്കിലും വളരെ നന്നായിരുന്നു. വളരെയധികം സന്തോഷം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധന്യമാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു എവ്രി വൺ. ഹരേ കൃഷ്ണ. നന്നായിട്ട് ചൊല്ലി എല്ലാവരും. മച്ചിത്താമർഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ച രമന്തി ച. അത് തന്നെയായല്ലേ നമ്മുടെ ക്ലാസ്. ഹാഫ് ആൻ അവർ അസലൊരു പൂജാറും നല്ല വിളക്ക് കൊളുത്തി പ്രാർത്ഥന. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്ന്. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. जयो श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. मुखं करोति वाचालं पङ्गुं लङ्घयते गिरिं यत्कृपातमहं वन्दे परमानन्दमाधवम्. श्रीकृष्ण परमात्मने नमः. श्रीकृष्ण परमात्मने नमः. श्रीकृष्ण नम ॐ विष्णुपदाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामी इति नामिने.
नमस्ते सरस्वती देवी गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणी जयो श्री कृष्ण चैतन्य प्रभु नित्यानंदा श्री अद्वैत गदाधरा श्रीवासादि गौर भक्तवृंदा हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा एवरीवन हरे कृष्णा thank you very much എല്ലാവർക്കും ഇന്ന് നമ്മള് 17ാമത്തെ അധ്യായമാണ് 17ാമത്തെ അധ്യായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാവിഷ്ണു പറഞ്ഞിട്ടുണ്ട് ഫസ്റ്റ് 5 ലെസൺസ് ഭഗവാന്റെ ശിരസ് ബാക്കിയുള്ള 10 ലെസൺസ് ഭഗവാന്റെ കൈകൾ 16ാമത്തെ അധ്യായം ഭഗവാന്റെ സ്റ്റൊമക്ക് ആൻഡ് ലാസ്റ്റ് വരുന്നത് 2 കാലുകളാണ് പാദങ്ങളാണ് ഭഗവാന്റെ അപ്പോ നമ്മള് പാദങ്ങളിൽ എത്തിക്കഴിഞ്ഞു ഒരു പാദത്തിൽ എത്തിക്കഴിഞ്ഞു നെക്സ്റ്റ് പാദം ഇപ്പൊ നമ്മള് സറണ്ടർ ആയി കഴിഞ്ഞു കാൽപാദത്തിൽ എത്തിക്കഴിഞ്ഞു നമ്മള് ഫുള്ള് ഭഗവാനെ നല്ലോണം മനസ്സിലാക്കിയിട്ടുണ്ട് ഓരോ ലെസൺസിൽ എന്തൊക്കെയാണ് നമുക്ക് ഏകദേശം നല്ല ഒരു ധാരണ വന്നിട്ടുണ്ട് മാക്സിമം എല്ലാവരും ഹോംവർക്ക് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഷുവർ ആയിട്ടും നമ്മള് എല്ലാം ഓൾമോസ്റ്റ് നന്നായിട്ട് ബൈഹാർട്ട് ആയിട്ടുണ്ടാവും ശ്ലോകങ്ങളൊക്കെ ബൈഹാർട്ട് ആയിട്ടില്ലെങ്കിൽ പോലും മീനിങ്സ് അറ്റ്ലീസ്റ്റ് മനസ്സിലായിട്ടുണ്ടാവും പിന്നെ നമ്മൾ ഒരാള് നമ്മളുടെ കാൽപാദത്തിലാണ് ഒരാള് നമസ്കരിക്കുക എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ വേഗം ചെയ്യുക അയാളെ എടുത്ത് നമ്മള് എന്താ ചെയ്യാ എംബ്രേസ് ചെയ്യും അല്ലെ അത് തന്നെയാണ് ഭഗവാൻ ഇനി ചെയ്യാൻ പോകുന്നത് നമ്മള് ഫസ്റ്റ് കാലിന്റെ അടുത്തെത്തിയിട്ടേ ഉള്ളൂ നെക്സ്റ്റ് നാളെ ലാസ്റ്റ് ഡേ ഇന്ന് 17ാമത്തെ അധ്യായം ശ്രദ്ധാത്രയ വിഭാഗ യോഗമാണ് വളരെ ഈസി ആയിട്ടുള്ള ഒരു ലെസൺ ആണ് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി പോവാൻ മാത്രമേ ഉള്ളൂ ടഫ് ആയിട്ടുള്ള ശ്ലോകങ്ങളൊന്നും വളരെ ഇമ്പോർട്ടന്റ് ആണ് ബൈഹാർട്ട് ചെയ്യണം എന്ന് പറയുന്ന ടൈപ്പ് ശ്ലോകങ്ങളൊന്നും കുറവാണ് ഇതില് പിന്നെ നമ്മൾ ഇന്നലത്തെ റീക്യാപ്പ് എന്താന്ന് വെച്ചാൽ റിവിഷൻ എന്താന്ന് വെച്ചാല് നമ്മള് ദൈവീ സമ്പത്തും ആസുരി സമ്പത്തുമായിരുന്നു നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്തത് നമുക്കറിയാം എന്തൊക്കെയാണ് നമ്മളിൽ തന്നെ ഉള്ളത് നമ്മളെ തന്നെ ഇവാലുവേറ്റ് ചെയ്യാനുള്ള ഒരു സമയമായിരുന്നു നമുക്ക് ഇന്നലത്തെ ദിവസത്തിന്റെ ക്ലാസ് അപ്പം ദൈവീ സമ്പത്തുള്ളവരാണെങ്കിലും ആസുരി സമ്പത്തുള്ളവരാണെങ്കിലും എന്താണ് ചെയ്യേണ്ടത് ദൈവീ സമ്പത്തുള്ളവര് അത് വർദ്ധിപ്പിച്ചു കൊണ്ടുവരിക ആസുരി സമ്പത്തുള്ളവർ എന്താ ചെയ്യുക ആസുരി ക്യാരക്ടർ ഉള്ളവര് അല്ലെങ്കിൽ നേച്ചർ ഹാബിറ്റ്സ് ഒക്കെ ഉള്ളവര് അത് കുറച്ചു കൊണ്ടുവരിക ഒന്നും ഇതുവരെ ചെയ്തതൊക്കെ ഓക്കെ ഇനി ഇതുവരെ ചെയ്തതെല്ലാം നമ്മള് സറണ്ടർ ആയിട്ടുണ്ട് ഭഗവാന്റെ അടുത്ത് ഇനി പക്ഷെ നമ്മള് ഇതൊന്നും റിപ്പീറ്റ് ചെയ്യരുത് അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത് എല്ലാ ദിവസവും ഭാഗവതം പാരായണം ചെയ്യുക ഭഗവത്ഗീത പാരായണം ചെയ്യുക ജപിക്കുക പിന്നെ എല്ലാ ദിവസവും നമ്മൾ സാധാരണ ചെയ്യുന്ന കാര്യങ്ങള് സാധാരണ ചെയ്യുന്ന സ്തോത്രങ്ങളെല്ലാം ചൊല്ലിക്കോളൂ ഒരു കംപ്ലൈന്റും ഇല്ല അതൊന്നും ചെയ്യരുത് എന്നൊന്നും പറയുന്നില്ല ജസ്റ്റ് നമ്മള് പോസിറ്റിവിറ്റി വർദ്ധിപ്പിക്കുക എന്ന്
എന്ന് മാത്രമേ ഉള്ളൂ. ബെഡിൽ വെച്ച് തന്നെ തുടങ്ങുക, ഒരു മാല ജപിച്ചുകൊണ്ട് തന്നെ ഒരു ദിവസം തുടങ്ങുക. അപ്പോൾ എന്താ പറ്റുക എന്ന് വെച്ചാൽ ആ ഡേ ഫുൾ 24 hours ഉള്ള നമ്മുടെ പോസിറ്റീവ് എനർജി, നമുക്ക് പോസിറ്റിവിറ്റി ഉണ്ടാവും. എല്ലാ കാര്യങ്ങളും അതോടുകൂടി ശരിയായി തുടങ്ങും. നമ്മുടെ എന്തെല്ലാം നമ്മുടെ മുടങ്ങി കിടക്കുന്നുണ്ടോ അതെല്ലാം ശരിയായി തുടങ്ങും. നമ്മുടെ ഫിസിക്കൽ പ്രോബ്ലംസ് അല്ലെങ്കിൽ മോണിറ്ററി പ്രോബ്ലംസ്, എന്താണ് നമ്മൾക്ക് പ്രോബ്ലംസ് ഉള്ളത് എല്ലാം അനർത്ഥ നിവൃത്തി വരാൻ തുടങ്ങും. പതുക്കെ പതുക്കെ ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്തുണ്ടാവും? ഇന്നലെ നമ്മൾ എന്താ പഠിച്ചത്? നരകത്തിന് 3 ദ്വാരങ്ങൾ ഉണ്ട് എന്ന് പഠിച്ചു. 3 കവാടങ്ങളാണ്. ലസ്റ്റ്, ഗ്രീഡ്, ആങ്കർ. 3 നമ്മളുടെ കുറയാൻ തുടങ്ങും. നമുക്ക് അഥവാ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറയാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ജസ്റ്റ് ഇതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പോസിറ്റിവിറ്റി വർദ്ധിപ്പിക്കുക. അപ്പം നമ്മൾ എന്താ, ഭഗവാൻ നമ്മുടെ നാവില് ഡാൻസ് ചെയ്യുന്നു എന്നാണ് നമ്മൾ പറയുന്നത്. ജപിക്കുമ്പോഴേക്കും ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുമ്പോ രാധാറാണി, കൃഷ്ണനും ബലരാമനും ഒക്കെ നമ്മളുടെ നൃത്തം ചെയ്യുകയാണ് നമ്മളുടെ നാവില്. അപ്പം നമുക്കറിയാം ആരുടെ പുറത്താണ് ഭഗവാൻ നൃത്തം ചെയ്തത്? കാളിയന്റെ പുറത്താണ്. കാളിയൻ എന്തുകൊണ്ടാണ്? കാളിയന് ക്രോധം വളരെ കൂടുതലായിരുന്നു. ക്രോധം കൂടുതലും പോയിസൺ കൂടുതലുമായിരുന്നു. ക്രോധം എന്ന് പറയുന്നത് തന്നെ ഒരു ടൈപ്പ് പോയിസൺ ആണ്. അപ്പം അത് കൂടുതലുള്ളത് കൊണ്ടാണ് ഭഗവാൻ നർത്തനം ചെയ്തത് അതിന്റെ മുകളില്. അപ്പം നർത്തനം ചെയ്തതോടുകൂടി ആ കാളിയന്റെ എല്ലാ രോമകൂപത്തിൽ നിന്നും ബ്ലഡ് ഒക്കെ ഇങ്ങനെ പോയി, പോയിസൺ ഒക്കെ പോയിട്ട് സാധുവായി കാളിയൻ. എന്നിട്ട് പോയിസൺ നീക്കി തന്നു. നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ തൊഴുമ്പോ കാളിയമർദ്ദനം ചെയ്ത കൃഷ്ണനെ നമ്മൾ നല്ലോണം തൊഴുക. എന്തുകൊണ്ടാണ്? നമ്മളുടെ ഉള്ളിലുള്ള നെഗറ്റിവിറ്റി എല്ലാം കളഞ്ഞ് നമ്മളുടെ ഉള്ളിലും അമൃതം നിറയ്ക്കൂ എന്ന് ചോദിച്ചു വാങ്ങിക്കുക ഭഗവാന്റെ അടുത്ത്. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇന്നലെ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പ്രഭുജി എന്താണ് ക്രോധം എങ്ങനെയാണ് കൺട്രോൾ ചെയ്യേണ്ടത് എന്ന്. ഇത് ഒറ്റ വഴിയാണ് മെയിൻ. നമുക്ക് നന്നായിട്ട് ഇങ്ങനെയുള്ള എന്താ മെറ്റീരിയൽ വേൾഡിൽ അല്ലാതെ സ്പിരിച്വൽ വേൾഡിൽ നമുക്ക് ഇതൊക്കെയാണ് എനിക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന എന്താ ഐഡിയാസ്. അപ്പം അതല്ലെങ്കിൽ നമ്മൾ ഭാഗവതം വായിക്കുമ്പോൾ എല്ലാ ദിവസവും ആ ലെസൺ എടുത്ത് വായിക്കാൻ ശ്രമിക്കുക. കാളിയമർദ്ദനം വായിക്കാൻ ശ്രമിക്കുക. അപ്പൊ കാളിയമർദ്ദനം വായിക്കുമ്പോൾ എന്താ സംഭവിക്കാന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിലെ നെഗറ്റിവിറ്റി ഒക്കെ പോയി നമ്മുടെ ഉള്ളിലും അമൃത് നിറയാൻ തുടങ്ങും. പിന്നെ എന്തായിരുന്നു നല്ല ഭാഗവതം എഴുതിയത് ആരാണ്? വേദവ്യാസനാണ് ഭാഗവതം എഴുതിയത്. നാരദമുനിയുടെ എന്താ ഇൻസ്ട്രക്ഷൻസ് പ്രകാരം ചതുശ്ലോകി ഭാഗവതം പറഞ്ഞു കൊടുത്തു. അത് 18,000 ശ്ലോകങ്ങളിലായിട്ട് വേദവ്യാസ മുനി എഴുതി ചേർത്തു. അത് ശുകമഹർഷിയാണ്. ദേവനാണ് കലിയുഗം വരെ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ട് വരുന്നത്. അപ്പൊ അതിലെന്താ പറയുന്നത്? എന്തുകൊണ്ടാണ് നമ്മൾ അത് വായിക്കണം എന്ന് പറയുന്നത്? ശുകദേവൻ പറയുന്നു, നിഗമ കൽപതരോർ ഗളിതം ഫലം ശുഖമുഖാദ് അമൃതദ്രവ സംയുതം പിപത ഭാഗവതം രസമാലയം മുഹുരഹോ രസിക ഭുവി ഭാവുക എന്ന് പറഞ്ഞാൽ, നിഗമ കൽപതരോർ ഗളിതം ഫലം എന്ന് പറഞ്ഞാൽ നിഗമം, വേദങ്ങളുടെ എല്ലാം ഫലമാണ്. ഗളിതം ഫലം ഒരു ഫ്രൂട്ടാണ്. വേദങ്ങളെല്ലാം അതിൽ നിന്നെല്ലാം വന്നിരിക്കുന്ന ഒരു ഫ്രൂട്ട്. ഇപ്പൊ ഒരു മാമ്പഴം ഒരു മാവ്, ആ മാവിന്റെ ഏത് പാർട്ട് കടിച്ചു നോക്കിയാലും മാമ്പഴത്തിന്റെ ടേസ്റ്റ് ഉണ്ടാവില്ല. അതുപോലെയാണ് അതിന്റെ ഫുൾ രസം എന്ന് പറയുന്നത് ഫ്രൂട്ടിലാണ് ഇരിക്കുന്നത്. എല്ലാത്തിലും ഈ രസം ഉണ്ടെങ്കിൽ പോലും ഫ്രൂട്ടിലാണ് അത് കംപ്ലീറ്റ് ആയിട്ടുള്ളത്. അതുപോലെയാണ് ഈ വേദങ്ങളുടെ എല്ലാം ഫ്രൂട്ടാണ് മഹാഭാഗവതം പുരാണം എന്ന് പറയുന്നത്. അപ്പോ നിഗമ കൽപതരോർ ഗളിതം ഫലം ശുഖമുഖാദ് അമൃതദ്രവ സംയുതം. ശുഖദേവന്റെ മുഖത്തു നിന്ന് വന്ന അമൃതദ്രവം, അമൃതമാണത്. ദ്രവ സംയുതം പിബത ഭാഗവതം, കുടിക്കൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിബത കുടിക്കൂ. പിബത ഭാഗവതം രസമാലയം, ഫുൾ രസമാണ് അതിനകത്ത്. മുഹുരഹോ രസിക ഭുവി ഭാവുക എന്ന് വെച്ചാൽ നിങ്ങള് രസികന്മാരെ, നിങ്ങള് ഭാഗവതം കുടിക്കൂ എന്നാണ് ശുകമഹർഷി തന്നെ പറഞ്ഞിരിക്കുന്നത്. അമൃതാണത്. അപ്പോ അതുകൊണ്ടാണ് ദേവന്മാര് ഇതുപോലെ ശൗനകാദി മഹർഷിമാര് സൂതന്റെ അടുത്ത് നിന്ന് ഇതൊക്കെ ഇങ്ങനെ ഇതെന്താണ് ഭാഗവതം എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ദേവന്മാര് അമൃതകുംഭം കൊണ്ടുവന്നു, സുധാകുംഭം കൊണ്ടുവന്നു. എന്നിട്ട് ഇവരോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഈ ഭാഗവതം തരൂ, നിങ്ങൾ അമൃതം എടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പൊ അവര് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഭാഗവതമാണ് അവര്
സ്വീകരിച്ചത്. അപ്പൊ അതുപോലെയാണ് അമൃതിന് തുല്യം അമൃത ദ്രവ സംയുതം പിബത ഭാഗവതം, കുടിക്കൂ കുടിക്കൂ എന്നാണ് പറയുന്നത്. സദാസേവ്യ ശ്രീമദ് ഭാഗവതി കഥ എന്നും സേവിക്കണം. 7 ദിവസമായിട്ടുള്ള ആ റൂളല്ല, നമ്മൾ ഡെയിലി വായിക്കുക, ഡെയിലി അറ്റ്ലീസ്റ്റ് ഒരു ലെസൺ വായിക്കുക. അപ്പം ഇത് ഭക്തന്മാരുടെയും ഭഗവാന്റെയും സ്റ്റോറിയാണ് ഭാഗവതം എന്ന് പറയുന്നത്. അതേസമയം വാങ്മയി മൂർത്തിയാണത്, ഭഗവാന്റെ വാങ്മയി മൂർത്തി. കൃഷ്ണന്റെ നാവ് കൊണ്ട് തന്നെ പറഞ്ഞിട്ടുള്ള അമൃതാണ് നമുക്ക് ഭഗവത്ഗീത എന്ന് പറയുന്നത്. അപ്പം ഇതില് പറഞ്ഞിട്ടുണ്ട് എന്താ, യാസ്വയം പത്മനാഭസ്യ മുഖപത്മാത് വിനിസൃത, ഭഗവാന്റെ നാവ് കൊണ്ട് പറഞ്ഞിട്ടുള്ള ഭഗവാന്റെ അമൃത് വാണിയാണ് ഭഗവത്ഗീത. അപ്പൊ ഈ അമൃത് എന്ന് പറയുന്നത് 2 തരത്തിലുള്ള അമൃതം നമ്മൾ വായിക്കുമ്പോൾ എന്താ സംഭവിക്കുക, നമ്മളുടെ ഉള്ളിലും അമൃത് നിറഞ്ഞു വരും. നമ്മളുടെ വീടിനകത്തുള്ള നെഗറ്റിവിറ്റി എല്ലാം പോയി എല്ലാം പോസിറ്റീവ് ആവാൻ തുടങ്ങും. നമ്മളുടെ ക്യാരക്ടർ ഉൾപ്പെടെ നമ്മൾ സോഫ്റ്റ് ആവും, നമ്മള് വളരെയധികം പ്യൂരിഫൈഡ് ആവും. കാണുമ്പോൾ തന്നെ ആരായാലും പറയും എന്താ നല്ല ഐശ്വര്യമാണല്ലോ എന്ന് പറയും. എന്ത് വെച്ചാല് നമ്മള് ഭാഗവതം വായിക്കുമ്പോഴും ഭഗവത്ഗീത വായിക്കുമ്പോഴും ക്ഷേത്രമായി മാറും നമ്മുടെ വീട്. നമ്മള് തന്നെ ക്ഷേത്രമാണ്, നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചു. അതുപോലെ തന്നെ നമ്മൾ ഇത് വായിക്കും തോറും നമ്മള് പ്യൂരിഫൈഡ് ആയിക്കൊണ്ടിരിക്കും. ഓക്കെ, അപ്പോ ദേഷ്യം എന്ന് പറയുന്നത് കൺട്രോൾ ചെയ്യാനുള്ള ഒരു ഇത് തന്നെയാണ്. എനിക്ക് പറയാനുള്ളത് അത്രയുമാണ്. കാളിയമർദ്ദനം ചെയ്ത കൃഷ്ണനെ തന്നെ അഭയം പ്രാപിക്കുക. അപ്പോൾ ഭഗവാൻ തന്നെ നമ്മളുടെ ഉള്ളിലെ പോയിസൺ എല്ലാം കളഞ്ഞ് നമുക്ക് ഇത് ഇങ്ങനെ അമൃത് നിറച്ചു തരും. എന്നിട്ട് ഗുരുവിന്റെ ഉപദേശം മൂലമാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. നമ്മൾ ഇന്നലെ കേട്ടു ഇതൊക്കെ. അതല്ലാതെ ചെയ്യുന്നതൊക്കെ ആസുരി സ്വഭാവമുള്ളവർ ചെയ്യുന്നതാണ്. പിന്നെ എന്താ, ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ബുക്ക് എന്നല്ല പറയേണ്ടത്, സ്ക്രിപ്ചർ എന്ന് പറയണം. അത് നമ്മൾ താഴെ വെക്കില്ല. ഇപ്പം ഒരു ഫ്രണ്ടിന്റെ വീട്ടില് ഒരു ഭഗവത്ഗീത ഉണ്ടായിരുന്നു. അയാളുടെ കുറെ തലമുറയായിട്ട് പൂജിച്ചു കൊണ്ടിരുന്ന ഭഗവത്ഗീത ഇതില് പൂജാമുറിക്കുള്ളിലാണ് വെച്ചിരിക്കുന്നത്. അതിലെപ്പോഴും അയാളുടെ ഗ്രാൻഡ് ഫാദർ തൊട്ടേ കുറച്ച് തീർത്ഥം തളിക്കും, എന്നിട്ട് അതിന് ആരതിയൊക്കെ ഒഴിയും. എന്നിട്ട് തൊഴുത് ആ ബുക്ക് അവസാനം ഇത്രയ്ക്ക് വെള്ളം കൊണ്ട്, ശരിക്കും പറഞ്ഞാൽ അങ്ങനെയൊന്നും നമ്മള് ചെയ്യരുത്, അത് നനഞ്ഞു. അപ്പം അങ്ങനെയൊന്നല്ല, ഭഗവത്ഗീത തൊഴുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവത്ഗീത നമ്മള് മനസ്സിലാക്കുക. അത് നമ്മളുടെ ലൈഫ് മാനുവൽ ആണ്. പൂജിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല ഭഗവത്ഗീത. നമ്മള് കയ്യിൽ കൊണ്ട് നടന്ന് എപ്പോഴും വായിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതൊരു ഡെയിലി റൂട്ടീൻ ആക്കുക. ഇന്ന് നമ്മള് സെക്കൻഡ് ലാസ്റ്റ് ഡേ ആണ്. അതുകൊണ്ടാണ് ഒന്നും കൂടി പറയുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്നും കൂടി ജപമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിർത്തരുത്. പിന്നെ വിളക്ക് കത്തിക്കേണ്ട കാര്യം ചോദിച്ചു. അത് 6 o'clock അല്ലെങ്കിൽ അതിന് തൊട്ട് മുമ്പായിട്ട് വേണം. 5:45 തൊട്ട് 6 വരെയാണ് ഞാനൊക്കെ എനിക്കൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളത്. അത് കഴിഞ്ഞു കഴിഞ്ഞാല് ഓം നമഃ ശിവായ 108 തവണ ജപിക്കുക. എന്താ വെച്ചാല് 108 തവണ ജപിക്കുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കാന്ന് വെച്ചാല് അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല. വീട്ടില് അസുഖങ്ങളൊക്കെ വരാണ്ട് നമുക്ക് 2 സൈഡിലേക്ക്, കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും തിരി വെക്കുക നിലവിളക്കിലാണെങ്കിൽ. അത് അശ്വിനി ദേവന്മാർക്കാണ് അസുഖം വരാണ്ടിരിക്കാനുള്ള ഒരു ഉപാധിയാണത്. ഇത്രയൊക്കെയാണ് ഇന്നലത്തെ ഡൗട്ട്സും പിന്നെ ഇന്നലത്തെ റീക്യാപ്പും. ഇന്ന് നമുക്ക് 17ാമത്തെ അധ്യായം ശ്രദ്ധാത്രയ വിഭാഗ യോഗം. നമുക്ക് ശ്രീല പ്രഭുപാദരുടെയും നാമനിഷ്ഠാദാസ് പ്രഭുവിന്റെയും തൃപ്പാദങ്ങളിൽ നമസ്കരിച്ച് ബാക്കിയുള്ള ഗുരുക്കന്മാരെയും നമസ്കരിച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. 17.1 പറയുന്നു, ഈസി ലെസൺ ആണ്, വായിച്ചു പോവാവുന്നതേ ഉള്ളൂ. അർജുന ഉവാച യേ ശാസ്ത്ര വിധിമുത്സൃജ്യ യദന്തേ ശ്രദ്ധയാൻവിതാ തേഷാം നിഷ്ഠാതുകാ കൃഷ്ണ സത്വമാഹോ രജസ്തമഃ. അർജുനൻ ചോദിക്കുന്നു, അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളെ ഒന്നും പിന്തുടരാതെ, എന്ന് വെച്ചാൽ നമ്മൾ ഇന്നലെ പറഞ്ഞു ഹിരണ്യകശിപു പോലെയുള്ളവര്, അവരുടെ മാംസം എടുത്തിട്ട് ഹോമിക്കുക, അല്ലെങ്കിൽ തലയെടുത്ത് കട്ട് ചെയ്യുന്നത് ഹോമിക്കുക എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്ന രീതിയിലാണ് അവര് ബ്രഹ്മാവിന്റെ അടുത്ത് നിന്ന് അല്ലെങ്കിൽ ശിവന്റെ അടുത്ത് നിന്നൊക്കെ അവര് വരം വാങ്ങിച്ചിട്ടുള്ളത്. അപ്പൊ തന്റെ സ്വന്തം ഭാവനയനുസരിച്ച്, എന്ന് വെച്ചാൽ ഗുരു ഒന്നുമില്ല, തോന്നിയതുപോലെ ചെയ്യുക. അപ്പൊ അവരുടെ അവസ്ഥ എന്താണ്? സത്വരജസ് തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? അപ്പോ നമുക്കറിയാം
ഇപ്പൊ മനസ്സിലായിട്ടുണ്ട്. സത്വരജസ്തമോ ഗുണങ്ങളിൽ എന്തൊക്കെയാണ് നമുക്കും അറിയാം, കേട്ടിട്ടുണ്ട് നമ്മൾ. അപ്പം നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഏകദേശം ഈ ക്വസ്റ്റ്യൻസിന്റെ ആൻസർ നമുക്ക് ഊഹിക്കാൻ പറ്റുന്നുണ്ട് ഇപ്പോ. അപ്പോ തേർഡില് പറയുന്നു സത്വാനുരൂപ സർവസ്യ ശ്രദ്ധ. ഭഗവാൻ പറയുന്നു ശ്രദ്ധ ഭവതി ഭാരത ശ്രദ്ധാമയോയം പുരുഷോ യോയ ശ്രദ്ധസ ഏവ സഹ. അപ്പം നമുക്കറിയാം ത്രിഗുണങ്ങൾ അനുസരിച്ചിട്ടാണ് നമ്മളുടെ ക്യാരക്ടർ ഫോം ചെയ്തിരിക്കുന്നത്. അതനുസരിച്ചിട്ടായിരിക്കും നമ്മളുടെ ഡേ ടു ഡേ റൂട്ടീൻ ആണെങ്കിലും ഹാബിറ്റ്സ് ആണെങ്കിലും എന്ത് ആരാധനയാണെങ്കിലും വാക്കാണെങ്കിലും തോട്ട്സ് ആണെങ്കിലും എന്തും നമ്മളുടെ ത്രിഗുണങ്ങൾക്ക് അനുസരിച്ചിട്ടാണ്. ഒരാളെ കണ്ടാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും അയാൾ ഏത് ഗുണത്തിലാണ് പെട്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പം വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അല്ലയോ ഭാരതശ്രേഷ്ഠ ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവിത സത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നു. ചിലവരൊക്കെ ഇതുപോലെ ഭൂതപ്രേതാദികളെ ആരാധിക്കുന്നവരുണ്ടാവും, ചിലവര് ദേവന്മാരെ ആരാധിക്കുന്നവരുണ്ടാവും, ചിലവരാണെങ്കിലോ രാത്രി സമയത്തുള്ള തെയ്യം പോലെയുള്ള കാര്യങ്ങളെ ആരാധിക്കുന്നവരായിരിക്കും. പലത് അത് അവരവരുടെ ക്യാരക്ടർ അനുസരിച്ചിട്ട് ആയിരിക്കും. എന്തായാലും നമ്മളെല്ലാം ഭഗവാന്റെ മമൈവാംശോ ജീവലോകെ ജീവഭൂത സനാതന, ഭഗവാന്റെ അംശമാണ് നമ്മളൊക്കെ. നമ്മൾക്കുള്ളത് സച്ചിദാനന്ദ സ്വരൂപമായ ഭഗവാന്റെ അതേ ഗുണങ്ങളുള്ള ആത്മാവാണ് നമുക്കുള്ളത്. പക്ഷേ നമ്മളുടെ ശരീരവും നമ്മളുടെ കർമ്മേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും നമ്മളുടെ മനസ്സും ബുദ്ധിയും എല്ലാമാണ് ഭൗതിക പ്രകൃതി എന്ന് പറയുന്നതിന്റെ ഡിപ്പെൻഡ് ആവുന്നത്. നമ്മൾ മായയിൽ പെട്ടുപോകുന്നത് ഈ സംഭവങ്ങളാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും സച്ചിദാനന്ദ സ്വരൂപത്തിന്റെ ഒരു അംശമാണ്, ഒരു ഭഗവാന്റെ പാർട്ട് ആൻഡ് പാഴ്സൽ എന്ന് പറയുന്നതാണ്. അപ്പൊ നമ്മൾ വളർത്തിയെടുക്കുന്നതാണ് ഈ വക ക്യാരക്ടേഴ്സ് ഒക്കെ. അതല്ലെങ്കിൽ വീട്ടിലുള്ള ബാക്കിയുള്ളവർ നമ്മളെ പറഞ്ഞു തരുന്നതനുസരിച്ച്. എന്നാലും ചിലവരിൽ നമുക്ക് വ്യത്യാസം കാണാൻ പറ്റില്ലേ? കുട്ടികളില് അച്ഛനമ്മമാരെ പോലെ അല്ലല്ലോ എന്ന് ചോദിക്കുന്നത്. അത് ഓരോരുത്തരുടെ പാസ്റ്റ് ലൈഫിന് അനുസരിച്ചിട്ടായിരിക്കും ഈ ലൈഫിലെ വാസനകളൊക്കെ. 17.4 പറയുന്നു യജന്തേ സാത്വികാ ദേവാൻ യക്ഷരക്ഷാംസി രാജസ പ്രേതാൻ ഭൂതഗുണാംശ്ചാന്യേ യജന്തേ താമസാ ജന. യജന്തേ സാത്വികാ ദേവാൻ, യജന്തേ യജിക്കുന്നു സാത്വികന്മാർ ആരെ? ദേവന്മാരെ. യക്ഷരക്ഷാംസി രാജസ, രാജസ ഗുണങ്ങളിലുള്ളവർ. യക്ഷരക്ഷാംസി എന്ന് വെച്ചാൽ അവർക്ക് പൈസ വേണം, അങ്ങനെയുള്ളതൊക്കെയാണ്. യക്ഷന്മാരിൽ ആരാണ് പൈസയൊക്കെ തരുന്നത്? കുബേരനാണ്, നവനിധിയുടെ അധിപതിയായ കുബേരൻ. അങ്ങനെയുള്ള കുബേരലക്ഷ്മി അങ്ങനെയുള്ള പൂജകളൊക്കെ ഇവര് ഇഷ്ടം പോലെ ചെയ്യും. പ്രേതാൻ ഭൂത ഗണാംശ്ചാന്യേ, പ്രേതങ്ങളെയും ഭൂതങ്ങളെയും എന്ന് വെച്ചാൽ ഏറ്റവും താഴെയുള്ള ലെവലിലുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളെയാണ് യജന്തേ താമസാ ജന, താമസികളായിട്ടുള്ള ജനങ്ങൾ പ്രേതങ്ങളെയും ഭൂതഗണങ്ങളെയും ആയിരിക്കും ആരാധിക്കുന്നത്. ഇതിൽ കണ്ടോ, ഡിസ്കസ് ചെയ്യാൻ നമുക്കൊന്നുമില്ല, വളരെ ഈസിയാണ്. ശ്ലോകം വായിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാകും. അപ്പൊ ഇതില് ഫസ്റ്റ് കാണിച്ചിരിക്കുന്നു സാത്വികമായിട്ടുള്ളവര് സാധാരണ നോർമൽ ആയിട്ട് നമ്മൾ ദേവന്മാരെ ആരാധിക്കുന്നു. പക്ഷേ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് ദേവന്മാരെ ആരാധിക്കാം, പക്ഷേ ദേവന്മാർക്കും എല്ലാം എൻ്റെ റെപ്രസെന്റേറ്റീവ്സ് ആണ്, ഞാനാണ് അവരുടെ സർവലോക മഹേശ്വരം എന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തേത് പറയുന്നു യക്ഷരക്ഷാംസി, രാജസ ഇതിൽ പെടുന്നത്. മൂന്നാമത്തേതാണ് കോഴിയെ ചുട്ട് അല്ലെങ്കിൽ ചുട്ട കോഴിയെ പറപ്പിക്കുക, അതുപോലെയുള്ള കാര്യങ്ങളാണ് ഈ പ്രേതഭൂതങ്ങൾ എന്ന് പറയുന്നത്. അത് നമ്മളുടെ ബ്ലാക്ക് എന്താ പറയാ ഇതിൽ പെടും. കൂടോത്രം, മന്ത്രവാദം, അതുപോലെയുള്ളതൊക്കെയാണ്. ഇങ്ങനെ അവരൊക്കെ എന്താ സംഭവിക്കുക? അവരൊക്കെ ആ സ്ഥലത്ത് നമ്മൾ കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്, അതേ ലോകത്ത് പോയി വീണ്ടും ജനിക്കും. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് മനസ്സിലാക്കി. എന്താ ആരാധനയാണ് നമ്മളിപ്പോ പറയുന്നത്. 3 ഗുണങ്ങളിൽപ്പെട്ടവരുടെ ആരാധന എങ്ങനെയിരിക്കും, അവര് എന്ത് പറ്റും അവർക്ക് എന്നാണ് അർജുനന്റെ ക്വസ്റ്റ്യൻ. അപ്പം 17.5ഉം 6ഉം പറയുന്നു കാമം, ആസക്തി. കാമം എന്ന് വെച്ചാൽ ലസ്റ്റ്, ആസക്തി എന്ന് വെച്ചാൽ ഒരു വല്ലാത്തൊരു ഡിസയർ എന്ന് പറയുന്നത്. പ്രേരിതരായി അഹംഭാവത്തോടുകൂടി സ്വശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെയും തന്നെയും കർഷയന്ത് ശരീരസ്ഥം എന്നാണ് അതിന്റെ വേർഡ് യൂസ് ചെയ്തിരിക്കുന്നത്. ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ് അനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ അസുരന്മാരാണ്. ഇതുപോലെ മണ്ണിന്റെ അടിയിൽ തല കുഴിച്ചിടുക, അല്ലെങ്കിൽ നമ്മളുടെ ശരീരത്തിന് നമ്മൾ നോർമൽ ആയിട്ടുള്ള മനുഷ്യർക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നതാണ് അതിൽ ഉദ്ദേശിക്കുന്നത്.
പറഞ്ഞിരിക്കുന്നത്. ഇതുകൊണ്ടൊന്നും യാതൊരു കാര്യങ്ങളുമില്ല. അവരെ ഭഗവാൻ വിഡ്ഢികൾ എന്ന് തന്നെയാണ് പറയുന്നത്. വിഡ്ഢികൾ മാത്രമല്ല, അവര് അസുരന്മാരെന്നും പറയുന്നുണ്ട്. സത്വഗുണത്തിലുള്ളവർ ആരെയാണ് തൊഴുക? വാസുദേവനെയാണ് തൊഴുക. സത്വം വിശുദ്ധം വസുദേവ ശബ്ദിതം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വാസുദേവനെയാണ് സത്വഗുണത്തിലുള്ളവർ തൊഴുക. ഇതൊക്കെ വൺ ടൈം പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകും. ഇനി നമ്മള് ഫുഡ്, ആഹാരത്തെ പറ്റിയാണ്. യജ്ഞങ്ങൾ, തപസ്, ദാനം, ആഹാരം, ഇത്ര കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുക. 17.7 പറയുന്നു, ആഹാര സ്വപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയഃ യജ്ഞ തപസ് തഥാ ദാനം തേഷാം ഭേദമിമം ശൃണു. ആഹാരത്തിന്റെ കാര്യത്തിലാണെങ്കിൽ പോലും ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ചിട്ടായിരിക്കും ഫുഡ് കഴിക്കുക. ചിലവർക്ക് ഇത് എരിവ് കൂടുതൽ വേണം, ചിലവർക്ക് സാത്വികമായിട്ടുള്ള എരിവ് കുറച്ചു മതി, ചിലവര് ജനിച്ചപ്പോ തൊട്ടേ ഉള്ളി വെളുത്തുള്ളി അതൊന്നും കഴിക്കില്ല. അങ്ങനെയുള്ളതനുസരിച്ച് ചിലവർക്കാണെങ്കിലോ ഏറ്റവും ഓൾഡ് ആയിട്ടുള്ള ഫുഡായിരിക്കും ഇഷ്ടം, അത് തമോ ഗുണികളായിരിക്കും. അതൊക്കെയാണ്. പിന്നെ യജ്ഞം എങ്ങനെയാണ് ഇവരെ ചെയ്യുക, തപസ് എങ്ങനെയായിരിക്കും, ദാനം എങ്ങനെയായിരിക്കും, ഇതിന്റെ വ്യത്യാസങ്ങളാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. ഇതായിരുന്നു എൻ്റെ പ്രോജക്റ്റ്. ഞാൻ പ്രസന്റ് ചെയ്തത് ഈ ലൈൻ, ഇതാണ് പാരഗ്രാഫ്. 17.8 പറയുന്നു, ആയുസത്വ ബലാരോഗ്യ സുഖപ്രീതി വിവർധന രസ്യ സ്നിഗ്ധ സ്ഥിര ഹൃദ്യ ആഹാര സാത്വിക പ്രിയ. എങ്ങനെയുള്ള ഫുഡാണ് സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം? ദീർഘായുസ്സും എന്ന് വെച്ചാൽ ഫ്രൂട്ട്സ് അല്ലെങ്കിൽ മിൽക്ക് പ്രോഡക്ട്സ്, അതൊക്കെയാണ്. നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്വം എന്ന് വെച്ചാല് വെള്ളം വേണം, അതില് ഫ്രൂട്ട്സിലൊക്കെ ഉള്ള വെള്ളം പോലെ രസവത്വം, പ്രീതികരവും സ്നിഗ്ധവും, നല്ല ഓയിലി ആയിരിക്കണം എന്ന് വെച്ചാൽ കണ്ടമാന ഓയിൽ എന്നല്ല, ഒരു അതിനെ കഴിക്കാവുന്ന ഹാർഡ് ആയിരിക്കരുത്, ആസ്വാദ്യവുമായ ആഹാരമായിരിക്കും സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. ഇതുപോലെ പ്രസാദം പോലെയുള്ള കാര്യങ്ങളാണ് അതിൽ വരിക. പ്രസാദം ആയിട്ടല്ല നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും നമ്മൾ കൂടുതലും പയറ് അല്ലെങ്കിൽ അതുപോലെയുള്ള പ്രോട്ടീൻ റിച്ച് എന്ന് പറയുന്ന കാര്യങ്ങളാണ് സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. എൻ്റെ പ്രോജക്റ്റ് ഞാൻ പറഞ്ഞില്ലേ, ടീച്ചേഴ്സ് ട്രെയിനിങ്ങിന്റെ പ്രോജക്റ്റ്. ടീച്ചേഴ്സ് ട്രെയിനിങ്ങിന് പ്രോജക്ട്സ് ഉണ്ട്. പിന്നെ 3rd ലെവൽ ആകുമ്പോൾ നമ്മൾ പ്രസന്റേഷൻ ഉണ്ട്. നമ്മൾക്ക് ഏതെങ്കിലും ഒരു 2-3 ശ്ലോകങ്ങൾ തന്നിട്ട് അത് നമ്മൾ ഇതുപോലെ PDF ഒക്കെ പ്രിപ്പയർ ചെയ്ത്, PPT പ്രിപ്പയർ ചെയ്ത് ഇതുപോലെ നമ്മൾ വീഡിയോ ഓൺ ചെയ്ത് ക്ലാസ്സിന് മുമ്പിൽ നമ്മൾ പ്രസന്റ് ചെയ്യണം. എനിക്ക് ടീച്ചേഴ്സ് ട്രെയിനിങ്ങിന് ഉണ്ടായിരുന്നതാണ് ഈ പ്രോജക്റ്റ് എന്ന് പറയുന്നത്. മാംഗ്ലൂരിൽ വെച്ചിട്ടായിരുന്നു ടീച്ചേഴ്സ് ട്രെയിനിങ് ഉണ്ടായിരുന്നത്. അതാണ് ഞാനിപ്പോ പറഞ്ഞത്. അപ്പം ഉപവാസങ്ങൾ അങ്ങനെയുള്ള ഇതൊക്കെ ഓവറായിട്ട് ചെയ്യുന്നത്, നമ്മുടെ ഫുഡ് ഒരു ധർണ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ് രാജസികളിൽ പെടുന്നത്. ഇത് ആയുസത്വ ബലാരോഗ്യ, ആയുസ്സും ബലവും സത്വഗുണമുള്ളതും സുഖപ്രീതി വിവർധന, സുഖം നന്നായിട്ട് കഴിക്കാൻ സംഭവിക്കുന്നതും പ്രീതി വർദ്ധിപ്പിക്കുന്നതും രസ്യ സ്നിഗ്ധ സ്ഥിര ഹൃദ്യാഹാര സാത്വിക പ്രിയ, പ്രസാദം പോലെയുള്ള കാര്യങ്ങളാണ്. അതില് പ്രസാദത്തിന് നമ്മൾ വെക്കുന്ന പോലത്തെ ശുദ്ധി ആഹാരമാണ് സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. ഇതിൽ കാണിച്ചിരിക്കുന്നതൊക്കെയാണ് ഫ്രൂട്ട്സ്, മിൽക്ക് പ്രോഡക്ട്സ്, ഞാനിപ്പോ പറഞ്ഞ ഐറ്റംസ് ഒക്കെയാണ് അതിൽ വരുന്നത്. അതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനുള്ളത് എന്താന്ന് വെച്ചാല് ഒറീസയില് പുരി ക്ഷേത്രത്തിൽ ഒരു പൂജാരി ഉണ്ടായിരുന്നു, പാണ്ഡ എന്ന് പറഞ്ഞിട്ട്. അവര് 5000 പാണ്ഡാസ് ആണ് അവിടെ ഉള്ളത്. 5000 പാണ്ഡാസിന് 500 പാണ്ഡാസ് ആണ് ഒരു ദിവസം ജോലി ചെയ്യേണ്ടത്. അപ്പൊ അവർക്ക് ടേൺ അനുസരിച്ച് വരും. ചെറിയ ചെറിയ പ്രായത്തിലുള്ളവർക്ക് കുറച്ച് പിന്നെ ആയിരിക്കും വരിക, പക്ഷെ പ്രായമായവർക്കൊക്കെ വേഗം വരും ടേൺ ഒക്കെ. വീക്ക്ലി 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം അങ്ങനെ വരും. ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയാം, പ്രസാദത്തിന്റെ എക്സാമ്പിള്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോ ഒരു സോന മഹാപത്ര എന്ന് പറഞ്ഞ വളരെ പ്രായമായ ഒരു പാണ്ഡ ഉണ്ടായിരുന്നു. പാണ്ഡ എന്ന് പറഞ്ഞാല് ഫുഡ് ഉണ്ടാക്കുന്ന ആള്. അപ്പൊ അയാൾ എന്ത് ചെയ്യും, എല്ലാ ദിവസവും ധാരാളം 56 തരം 56 ചപ്പൻ ഭോഗ് എന്ന് പറയും, അത്രയും സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ ഹെൽപ്പ് ചെയ്യാൻ ആൾക്കാരുണ്ടാവും. അതൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോ പാത്രങ്ങളിലൊക്കെ നെയ്യ് ഉണ്ടാവും, ബാക്കിയുള്ള നെയ്യ് ഉണ്ടാവും. സാധാരണ നെയ്യ് എന്ന് പറയുന്നത് ബാക്കി വരുന്നത് കളയുക അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ടുപോവുകയാണ് ചെയ്യുക. ഭഗവാൻ അതുകൊണ്ടൊന്നും നിവേദിക്കുക
അനുവദിക്കാറില്ല. അതുകൊണ്ട് അത് അമ്പലത്തിനകത്തേക്ക് എടുക്കാത്തത് കൊണ്ട് ഈ പാണ്ഡ എന്താ ചെയ്യാന്ന് വെച്ചാല് അതിനകത്ത് കുറച്ച് ആട്ട പോലെയുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ട് അതുകൊണ്ടൊരു സ്വീറ്റ് ഉണ്ടാക്കും. എന്നിട്ട് ആ സ്വീറ്റ് അത് ഫുൾ എല്ലാ പാത്രത്തിൽ നിന്നുമുള്ള നെയ്യ് മുഴുവനും സംഭരിച്ചിട്ടായിരിക്കും ഇത് ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഒരു സ്വീറ്റ് ഉണ്ടാക്കും. എല്ലാ ദിവസവും ഈ സ്വീറ്റ് ഉണ്ടാക്കിയിട്ട് അമ്പലത്തിനകത്തേക്കല്ല കൊടുത്തു വിടുന്നത്, അമ്പലത്തിന് സൈഡിൽ എവിടെയോ ഉള്ളൊരു പില്ലറിന്റെ കീഴെ കൊണ്ടുവച്ചിട്ട് ഭഗവാൻ അവിടെ ഇരുന്ന് നിവേദിക്കും. ഇയാൾക്ക് മന്ത്രമൊന്നും അറിയില്ല, ഇയാള് ജസ്റ്റ് ഇതാണ് എന്താ ഇത് ഫുഡ് ഉണ്ടാക്കുന്ന ആളാണ്, പാചകക്കാരനാണ്. അപ്പം അയാൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇത്രയും ചെയ്യും. ഇയാളുടെ വിചാരം അത് ഭഗവാൻ സ്വീകരിക്കുന്നുവെന്ന്. എന്നിട്ട് ആ സാധനം അയാള് പ്രസാദമായിട്ട് വീട്ടിൽ കൊണ്ടുപോവുകയും ചെയ്യും. ബാക്കിയുള്ളവർക്കൊക്കെ ഇത്തിരി ദേഷ്യം വരാൻ തുടങ്ങി. എപ്പോഴും എവിടെയും പൊളിറ്റിക്സ് ഉണ്ടല്ലോ, അപ്പൊ എല്ലാവരും ഒപ്പോസ് ചെയ്യാൻ തുടങ്ങി. രാജാവിനോട് പോയി കംപ്ലൈന്റ് പറഞ്ഞു. ഇപ്പോഴും അവിടെ രാജഭരണമാണ് അമ്പലത്തില്. അപ്പൊ രാജാവിനാണ് ഭഗവാൻ സ്വപ്ന ദർശനമൊക്കെ കൊടുക്കുക. ഈ പൂജാരിമാർക്കും ഒക്കെ സ്വപ്ന ദർശനത്തിലൂടെയാണ് ഭഗവാൻ സംസാരിക്കുക. അപ്പം അയാൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു. ഇത് നമ്മൾ ചെയ്യാൻ പാടില്ലാത്തതാണ്, കളയേണ്ട ഘീ ഒക്കെ എടുത്തിട്ടാണ് അയാള് ഇതൊക്കെ ഉണ്ടാക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് രാജാവിനോട് പോയി കംപ്ലൈന്റ് പറഞ്ഞപ്പോ രാജാവ് അയാളെ പിടിച്ച് ജയിലിലിട്ടു. അയാൾ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു, ഭഗവാനെ നീ അല്ലേ പറഞ്ഞത് പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയാ പ്രയച്ഛതി തദഹം ഭക്തിപഹൃതം അഷ്ടാമി പ്രയതാത്മനഹ എന്ന് പറഞ്ഞത്. ഞാൻ ഇത്രയല്ലേ ചെയ്തിട്ടുള്ളൂ, വേദമന്ത്രങ്ങളൊന്നും ചൊല്ലി എനിക്ക് നിവേദ്യം അർപ്പിക്കാൻ അറിഞ്ഞൂടാ. അപ്പോ എനിക്ക് പറ്റുന്നത് എന്താ, ഭക്തിയോടെ അയ്യോ സോറി. അപ്പം ഭക്തിയോടെ അർപ്പിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. നീ അത് കഴിക്കുന്നുണ്ട് എന്നാണ് ഞാൻ ഇതുവരെ വിശ്വസിച്ചിരുന്നത് എന്ന് പറഞ്ഞു. അപ്പം ഭഗവാൻ പറഞ്ഞു സ്വപ്ന ദർശനത്തിലൂടെ ഞാനത് കഴിക്കുന്നുണ്ടായിരുന്നു, എനിക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് രാജാവിന് സ്വപ്ന ദർശനം കൊടുത്തു. ഇത് ഈ സോന മഹാപത്ര എന്ന് പറഞ്ഞ പാണ്ഡ ഉണ്ടാക്കിയ ഫുഡ് കഴിക്കുമ്പോഴാണ് എനിക്ക് നല്ല സ്ലീപ്പ് കിട്ടിയിരുന്നത്, ഉറക്കം കിട്ടിയിരുന്നത്. അപ്പം എനിക്കിപ്പോ ഉറങ്ങാൻ പറ്റുന്നില്ല, ഒന്ന് അയാളെ റിലീസ് ചെയ്യുക എന്ന് പറഞ്ഞു. അപ്പം അയാളെ റിലീസ് ചെയ്ത് ആ നിവേദ്യം അയാൾ എവിടെ വെച്ചിട്ടാണോ എനിക്ക് തരുന്നത് അവിടെ തന്നെ വെച്ചിട്ട് അയാൾക്ക് എനിക്ക് അർപ്പിക്കാൻ പറയണം എന്ന് പറഞ്ഞു. ഇതാണ് നമ്മുടെ മനസ്സിന്റെ ഭാവമാണ്, ഭാവപ്രേമിയാണ് ഭഗവാൻ. ജസ്റ്റ് ഒന്ന് ഫുഡിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് സ്റ്റോറി കുറയണ്ട എന്ന് വെച്ചിട്ട് പറഞ്ഞതാണ്. നെക്സ്റ്റ് വരുന്നത് 17.9. കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട് എന്ന് വെച്ചാൽ നമ്മൾ ഈ കുർക്കുരെ അല്ലെങ്കിൽ ചീറ്റോസ് എന്നൊക്കെ പറയുന്ന ആ വക ഐറ്റംസ് ആണ്. നമ്മൾ ചാട്ട് എന്നൊക്കെ പറയുന്ന കഴിക്കുന്ന ഐറ്റംസ് ആണ്. എരിവ്, ടീനേജേഴ്സിനൊക്കെ ഇങ്ങനെയായിരിക്കും ഇഷ്ടം. എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നതാണ്. എപ്പോഴും നമ്മൾ പുറത്തു നിന്ന് ഇങ്ങനെയുള്ള ഫുഡൊക്കെ കഴിക്കുമ്പോൾ നമ്മളുടെ ശരീരം തന്നെയാണ് എന്താ സംഭവിക്കുന്നത് നമുക്കറിയാം. ആരോഗ്യത്തിന് പ്രോബ്ലംസ്, എന്തായാലും ആരോഗ്യം കുറയും. അതേസമയം ആയുസ്, ബലം, മനഃശുദ്ധി ഇതൊക്കെ കിട്ടുന്നതാണ് സാത്വികരായിട്ടുള്ള ആഹാരം, സാത്വികരായിട്ടുള്ള ആളുകൾ കഴിക്കുന്നത്. ഇതൊക്കെ ജസ്റ്റ് ഓരോ ടൈം പറഞ്ഞാൽ തന്നെ മനസ്സിലാകും. ഇത് കണ്ടോ, ഏതോ ഒരു നാട്ടില് ചില്ലി കഴിച്ചിട്ടുള്ള ആ ഒരു ഇതാണത് കോമ്പറ്റീഷൻ. ഇതുപോലെയുള്ള ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മളുടെ ശരീരത്തിന് അത് ബാഡ് ആയിട്ടുള്ള എഫക്ട്സ് ഉണ്ടാക്കും. നെക്സ്റ്റ് വരുന്നത് 17.10 പറയുന്നു, യാതയാമം ഗതരസം പൂതി പര്യുഷിതം ചൈതത് യത് ഉച്ഛിഷ്ടം അഭിചാമേദ്യം ഭോജനം താമസപ്രിയം. 3 മണിക്കൂറിന് മുൻപ് പാകം ചെയ്തത് എന്ന് വെച്ചാൽ എന്നും ഫ്രിഡ്ജിൽ വെച്ച് എടുത്ത് ചൂടാക്കി കഴിക്കുന്ന ആ ക്യാരക്ടറുള്ളവര്. സ്വാദ് നഷ്ടപ്പെട്ടത് എന്ന് വെച്ചാൽ എന്തെങ്കിലും അതിന് ചീത്തയായിട്ടുണ്ടാവും, എന്നാലും ചൂടാക്കി കഴിക്കും, ഉണ്ടാക്കാൻ വയ്യാത്തത് കൊണ്ട് അല്ലെങ്കിൽ സമയമില്ലാത്തതുകൊണ്ട്. അതൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടതാണ്. ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ എന്ന് വെച്ചാൽ ഉച്ഛിഷ്ടം, പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ കൈ കഴുകിയിട്ടാണ് അല്ലെങ്കിൽ വേറൊരാളാണ് നമുക്ക് വിളമ്പി തരിക. ഇപ്പൊ അങ്ങനെയുള്ള ഇതൊക്കെ നമ്മളുടെ ഹാബിറ്റ്സ് ഒക്കെ കുറെയൊക്കെ ലോപിച്ചു പോയി. അപ്പോഴാണ് അത് ഉച്ഛിഷ്ടമായി മാറുന്നത്. തൊടാൻ കൊള്ളാത്തതും എന്ന് വെച്ചാൽ ഫംഗസ് ഒക്കെ വന്നിട്ടുള്ളത്. അത് ഇവിടെയല്ല, നമ്മൾ ശരിക്കും ഇങ്ങനെയുള്ള സംഭവങ്ങളാണ്. ചീസ് ഒക്കെയാണ്, അത് ഫോറിൻ കൺട്രീസിലൊക്കെ ഇത്രയും ഓൾഡ് ചീസ് ഒക്കെയാണ് അവര് ഡെയിലി കഴിക്കുന്നത്. അവർക്ക് അറിയില്ല അത് ചീത്തയാണ് എന്ന് അറിയില്ല, അവര് അതാണ് ടേസ്റ്റ് എന്ന് അവര് വിചാരിക്കുന്നു. ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളെയാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്.
നമുക്ക് വേണ്ടത് മാത്രം ഉണ്ടാക്കുക. നമ്മൾ ആവശ്യം കഴിച്ചു കഴിഞ്ഞാൽ ബാക്കി വരാത്ത രീതിയിൽ നമ്മൾ കുറച്ച് മിതമായിട്ട് ഉണ്ടാക്കുക. ഫ്രിഡ്ജിൽ വെക്കുന്ന ക്യാരക്ടറൊക്കെ കുറച്ച്, ഹാബിറ്റ് ഒക്കെ കുറച്ച് കൊണ്ടുവരിക. അത്രയേ ഉള്ളൂ. ഇതില് ഇങ്ങനെയുള്ളതാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. ഇത് എന്താ, നോൺ വെജിറ്റേറിയൻ തന്നെ കഴിക്കണം എന്നില്ല. നമ്മുടെ മിൽക്ക് പ്രോഡക്ട്സിൽ അല്ലെങ്കിൽ നമ്മൾ കടല അതുപോലെയുള്ളതിലും ഗ്രൗണ്ട് നട്ട്സിലൊക്കെ നമുക്ക് ആവശ്യമുള്ള പ്രോട്ടീൻസ് ഉണ്ട്. അതുകൊണ്ട് പ്രോട്ടീൻസിന് വേണ്ടി എന്ന് പറഞ്ഞ് നമ്മൾ ആവശ്യമില്ലാതെ മറ്റു മൃഗങ്ങളെ കൊല്ലുക, അതൊക്കെയാണ് നമ്മൾ കുറച്ചായിട്ട് അവോയ്ഡ് ചെയ്ത് കൊണ്ടുവരേണ്ടത്. ഇതൊക്കെയാണ് ചീത്തയായ സംഭവങ്ങൾ. ഇതൊക്കെ കഴിക്കുന്നവരാണ് താമസ സ്വഭാവികൾ എന്ന് പറയുന്നത്. നമ്മൾ ഈസിയാണ് മനസ്സിലാക്കാൻ. അഫല കാക്ഷിബിർ യജ്ഞ. ഇനി യജ്ഞത്തെ പറ്റിയാണ് പറയുന്നത്. വിധി ദൃഷ്ടോയ യുജ്യതേ യഷ്ടവ്യമേവേതി മനസമാധായ സാത്വിക. യജ്ഞങ്ങൾ എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന ആരാധന, യജ്ഞങ്ങളിൽ വെച്ച് ഫലോദ്ദേശമില്ലാതെയും സശ്രദ്ധമായും വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞമത്രേ സാത്വികം. നമുക്കറിയാം, ഇപ്പൊ ഒരു മാല നമ്മൾ ജപിക്കാൻ എടുത്തു. ഒരു മാല ജപിച്ചു കഴിയുമ്പോൾ ഭഗവാനെ എനിക്ക് എത്രയും മാർക്ക് കിട്ടണേ, അല്ലെങ്കിൽ ഭഗവാനെ എനിക്ക് ഈ കോൺട്രാക്ട് കിട്ടണേ, അങ്ങനെയുള്ളത് അതൊക്കെയാണ് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടത്. നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് സ്തുതിക്കേണ്ടത്? ഭഗവാൻ അത്രയും ഒരു ഇതായതുകൊണ്ടാണ്, എന്താ, സർവലോക മഹേശ്വരനായതുകൊണ്ടാണ് നമ്മൾ സ്തുതിക്കുന്നത് എന്നുള്ള ബോധത്തോടു കൂടി വേണം നമ്മൾ ചെയ്യാൻ. നന്നാവണേ എന്ന് പ്രാർത്ഥിക്കാം, അതില്ല എന്ന് പറയുന്നില്ല. പക്ഷെ ഓരോ മാല കഴിയുമ്പോഴും ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് അതാണ് ഫലോദ്ദേശ്യം എന്ന് പറയുന്നത്. അങ്ങനെ അല്ലാതെ സശ്രദ്ധമായും അറ്റൻറ്റീവ്ലി നമ്മൾ ചെയ്യുന്നത് എന്തായാലും ആരാധന അറ്റൻറ്റീവ്ലി വേദവിധി പ്രകാരം, ഗുരുപദേശ പ്രകാരം. വേദവിധിയിലുള്ളത് ആരാണ് നമുക്ക് ഉപദേശിച്ചു തരിക? നമ്മൾ നോക്കി വായിച്ചിട്ട് എടുക്കുകയല്ലോ. നമുക്ക് ഗുരു ഉപദേശം അല്ലെങ്കിൽ അച്ഛനമ്മമാര് പറഞ്ഞു തരുന്നത് അല്ലെങ്കിൽ കാരണവന്മാര് പറഞ്ഞു തരുന്നതാണ് വേദവിധി എന്ന് പറയുന്നത്. കർത്തവ്യ ബോധത്തോടെ എന്ന് വെച്ചാൽ നമ്മളത് എവ്രി ഡേ നമ്മളത് നിഷ്ഠയോടെ ചെയ്യും എന്നുള്ളതാണ്. യജ്ഞമാണ് സാത്വികം. ആരാധനയുടെ കാര്യമാണ് ഇത് പറയുന്നത്. ഇങ്ങനെ വേണം നമ്മൾ മനസ്സിൽ കൊണ്ടുപോകാൻ, എങ്ങനെയാണ് ആരാധന ചെയ്യേണ്ടത്. ഇനി നമ്മള് ഇതിനു വേണ്ടിയിട്ടാണ് ഗർവ് കാട്ടാനൊക്കെ ചെയ്യുന്നതാണ്. വലിയ വലിയ ഹാള്, ഓഡിറ്റോറിയം ഒക്കെ ബുക്ക് ചെയ്ത് അവിടെ വലിയ വലിയ ഫങ്ഷൻസ് ഒക്കെ നടത്തില്ലേ ആൾക്കാര്, പൊളിറ്റീഷ്യൻസോ അല്ലെങ്കിൽ ആരെങ്കിലും. അങ്ങനെ അതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? എന്തെങ്കിലും ഒരു ഉദ്ദേശത്തിന് വേണ്ടിയിട്ടാണ്. സകാമ കർമ്മമാണ്. അത് നമ്മളെ ബന്ധിപ്പിക്കും. അഭിസന്ധായതു ഫലം ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയോ ദമ്പാർത്ഥം അപിചൈവയ ഗർവ് കാണിക്കുന്നതിന് വേണ്ടിയോ യുജ്യതേ ഭരതശ്രേഷ്ഠ തം യജ്ഞം വിദ്ധി രാജസം. അതിനു വേണ്ടി ചെയ്യുന്ന യജ്ഞമാണെങ്കിലോ അത് രാജസമാണ്. ജസ്റ്റ് ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് അമ്പലങ്ങളിലൊക്കെ നടത്തുന്ന അഷ്ടദ്രവ്യ ഗണപതി ഹോമം അതൊക്കെയല്ല ഞാൻ പറയുന്നത്. ഈ ഓഡിറ്റോറിയങ്ങളിലോ അതുപോലെ പണ്ടത്തെ കാര്യമല്ല പറയുന്നത്, ഇപ്പൊ കലിയുഗത്തിലെ കാര്യമാണ് ഇത്. ഇങ്ങനെയുള്ളതൊക്കെ ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് രാജസം. നമുക്കറിയാം, കേൾക്കുമ്പോ തന്നെ നമുക്കിപ്പോ മനസ്സിലാവുന്നുണ്ട് അല്ലെ. 17.13 പറയുന്നു, വിധിഹീനം അസൃഷ്ടാന്നം. വിധിഹീനമായിട്ട് വിധിയോടുകൂടി അല്ലാതെ അസൃഷ്ടാന്നം അന്നം ഉണ്ടാക്കാതെ, പ്രസാദ വിതരണമോ അല്ലെങ്കിൽ എന്തെങ്കിലും നിവേദ്യമൊന്നും ഉണ്ടാക്കാതെ, മന്ത്രഹീനം മന്ത്രമൊന്നും ചൊല്ലാതെ, അദക്ഷിണം ദക്ഷിണ കൊടുക്കാതെ, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ, ശ്രദ്ധ വിരഹിതം ശ്രദ്ധയില്ലാതെ ചെയ്യുന്ന യജ്ഞം താമസം പരിചക്ഷതേ. നമുക്ക് മനസ്സിലായിട്ടുണ്ട്, വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ശ്ലോകം വായിക്കുമ്പോ വിധിഹീനം അസൃഷ്ടാന്നം, വിധിഹീനം വേദത്ത വിധികൾ അനുസരിക്കാതെയും, പ്രസാദ വിതരണം അസൃഷ്ടാന്നം ഉണ്ടാക്കാതെയും, മന്ത്രഹീനം അദക്ഷിണം ശ്രദ്ധാവിരഹിതം പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ, എന്നിട്ട് വിശ്വാസമില്ലാതെയും ചെയ്യപ്പെടുന്ന യജ്ഞം തമോ ഗുണമുള്ളതാണ്. നമുക്കിപ്പോ മനസ്സിലായിട്ടുണ്ട്. ഇതൊക്കെ ഇത്ര പറഞ്ഞാ പോരെ? ഇനി ശാരീരികമായ തപസ് എന്താണ്? തപസ് എന്ന് പറയുന്ന കാര്യമാണ് നമ്മളിപ്പോ പറയുന്നത്. ആദ്യം നമ്മൾ ആഹാരം പറഞ്ഞു, പിന്നെ നമ്മൾ യജ്ഞം പറഞ്ഞു. ഇനി നമ്മൾ പറയുന്നത് തപസ്സാണ്. തപസ് ഏതെല്ലാം തരത്തിലുണ്ട് എന്ന് നമ്മളിപ്പോ കേൾക്കും. 17.14 പറയുന്നു, ദേവദ്വിജ് ദേവന്മാരും, ദ്വിജ് എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണൻ, ഗുരു പ്രാജ്ഞ പൂജനം അങ്ങനെയുള്ളവർ, ആധ്യാത്മികാചാര്യൻ, മാതാപിതാക്കൾ എന്നിവരെ, ശൗചമാർജവം ഇങ്ങനെയുള്ളവരെയൊക്കെ നമ്മള്
എന്താ പറയാ ബഹുമാനിക്കല്. പരമപുരുഷൻ ബ്രഹ്മചര്യം അഹിംസാച ശാരീരം തപ ഉച്യതേ. ശരീരം കൊണ്ടുള്ള തപസ് എന്തൊക്കെയാണ്? പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മികാചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കൽ, ദേഹശുദ്ധി, ശൗചം, ലാളിത്യം, ആർജവം, ബ്രഹ്മചര്യം, അഹിംസ, ശാരീരം തപസ്യത. ഇത്രയുമാണ് ശാരീരികമായിട്ടുള്ള തപസ്. മനസ്സിലായില്ലേ? ഇനി ഇത് ഡിസ്കസ് ചെയ്യണോ? നമുക്കറിയാം, മനസ്സിലായിട്ടുണ്ട്, ഈസിയാണ്. മനസ്സിലായില്ലെങ്കിൽ പറയാം കേട്ടോ. 17.15 പറയുന്നു നമ്മളുടെ വാങ്മയമായ തപസ് എന്താണ് എന്ന്. അനുദ്വേഗകരം വാക്യം. അനുദ്വേഗം, ഉദ്വേഗം ഉണ്ടാക്കാത്തത്, നമുക്കൊരു ഉത്കണ്ഠ തോന്നിപ്പിക്കാത്തത്. അനുദ്വേഗകരം വാക്യം. സത്യം പ്രിയഹിതം ചയത്. സത്യമായിരിക്കണം, പ്രിയഹിതമായിരിക്കണം. സ്വാധ്യായാഭ്യസനം ചെയ്വ വാങ്മയം തപസ്യതേ. എങ്ങനെയാണ് വാങ്മയമായ തപസ്? വാക്കുകൊണ്ടുള്ള തപസ് സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്വേഗമുണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണവും പതിവായുള്ള വേദമന്ത്രോച്ചാരണവുമാണ് വാങ്മയമായ തപസ്. നമ്മൾ പറഞ്ഞു ഗോസിപ്പിംഗ് ഒന്നും പാടില്ല, പിന്നെ നമ്മൾ ജപിക്കണം, ഇതൊക്കെയാണ്. പിന്നെ എല്ലാവരോടും വളരെ സോഫ്റ്റ് ആയിട്ട് ബിഹേവ് ചെയ്യുക. നമ്മളുടെ ക്യാരക്ടർ ഇത്തിരി ഉഗ്രമാണെങ്കിൽ പോലും നമ്മളത് കുറച്ചു കൊണ്ടുവരിക. ഇതിൽ കാണുന്നത് നമ്മള് ചൈതന്യ മഹാപ്രഭുവും നിത്യാനന്ദ പ്രഭുവും എല്ലാമായിട്ട് ബാക്കിയുള്ള ഗോസ്വാമികളൊക്കെ ആയിട്ട് എന്താ ചെയ്യുന്നത്? കീർത്തനം ചെയ്യുന്നതാണ്. എല്ലാ വഴികളിലൂടെയും കീർത്തനം ചെയ്ത് വഴികളിലൊക്കെയുള്ള ഉറുമ്പ് അതുപോലെയുള്ള പക്ഷി മൃഗാദികൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഇങ്ങനെ റോഡിലൂടെയുള്ള മന്ത്രോച്ചാരണം അവര് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഇത് എന്താന്ന് വെച്ചാൽ ഈ സ്റ്റോറി വേഗം പറയാം, 7:40 ആയിട്ടുണ്ട്. അപ്പം ദഹി ചിഡ ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞിട്ട് ഒരു ഫെസ്റ്റിവൽ കഴിഞ്ഞ മാസമാണ് ഇപ്പൊ നടന്നത്. മാംഗ്ലൂരിൽ നിന്ന് എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ദഹി ചിഡ എന്ന് പറഞ്ഞാൽ, ദഹി എന്ന് പറഞ്ഞാൽ തൈര്, ചിഡ എന്ന് പറഞ്ഞാൽ അവില്. അപ്പം ദഹി ചിഡ ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞാൽ അതൊരു പണിഷ്മെന്റ് ആയിട്ടുള്ള ഒരു ഫെസ്റ്റിവൽ ആണ്. പണിഷ്മെന്റ് എന്താന്ന് വെച്ചാല് ഒരു എന്താ പറയുക, രഘുനാഥ ഗോസ്വാമി എന്ന് പറഞ്ഞ സ്വാമി. ഗോസ്വാമി എന്ന് പറയുന്നത് എന്തിനാണ് നമ്മൾ അവരെ ഗോ എന്ന് പറഞ്ഞാൽ സെൻസസ് ആണ്, സ്വാമി എന്ന് പറഞ്ഞാൽ മാസ്റ്റർ ആണ്, മാസ്റ്റർ ഓഫ് സെൻസസ് ആണ് അവര്. അവർക്ക് അവരുടെ കൺട്രോൾ ചെയ്യാൻ പറ്റും, അവർക്ക് യാതൊരു വ്യത്യാസവും വരില്ല. എന്ത് കണ്ടാലും അവർക്ക് അതിന്റെ കൺട്രോൾ ഉണ്ടാവും അവരുടെ എല്ലാ സെൻസസിലും. അതിനെയാണ് നമ്മള് ഗോസ്വാമി എന്ന് പറയുന്നത്. നമ്മളെ പോലെയുള്ള സാധാരണ മനുഷ്യന്മാര് ഗോദാസന്മാരാണ്. എന്ന് വെച്ചാൽ നമ്മൾ സെൻസസിന് കീഴടങ്ങിയാണ് ഇരിക്കുന്നത്, നമുക്ക് കൺട്രോൾ ചെയ്യാൻ അറിയില്ല. അതുകൊണ്ടാണ് അതാണ് നമ്മളിപ്പോ പഠിച്ചുകൊണ്ട് വരുന്നത്. അപ്പം അവരെന്ത് ചെയ്തു എന്ന് വെച്ചാല്, ഈ രഘുനാഥ ഗോസ്വാമി വീട്ടിൽ നിന്ന്, വളരെ റിച്ച് ആയിട്ടുള്ള വീടാണ്, വളരെ റിച്ച് ആയിട്ടുള്ള അച്ഛൻ അമ്മ എല്ലാവരും ഉണ്ട് വീട്ടില്, നല്ല സുന്ദരിയായ വൈഫ് ഉണ്ട്. എന്നിട്ട് പക്ഷേ രഘുനാഥ ഗോസ്വാമിക്ക് എപ്പോഴും ഇവരുടെ കൂടെ പോകണം. ഈ ഇസ്കോണിൽ ഇസ്കോൺ എന്ന് പറയാറായിട്ടില്ല ആ സമയത്ത്, ഈ സങ്കീർത്തന യജ്ഞത്തിൽ കൂടണം, അവരുടെ കൂടെ ഇരിക്കണം. ലൈഫ് എപ്പോഴും ഒളിച്ചു പോവും വീട്ടിൽ നിന്ന്. അപ്പം എല്ലാവരെയും വിളിച്ചിട്ട് പിടിച്ചു കൊണ്ടുവരും. അങ്ങനെ കുറെ പ്രാവശ്യമായി കഴിഞ്ഞപ്പോഴേക്കും അവരുടെ അമ്മ പറഞ്ഞു, ഇതിനെ ഇനി കെട്ടിയിടണം എന്നാ തോന്നുന്നത്, ഇവന് ഭ്രാന്തായിട്ടുണ്ട് എന്ന് പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ അത്രയ്ക്ക് റിച്ച്നെസ് ആണ് അവർക്ക്, നല്ല കൊട്ടാരം പോലെയുള്ള വീട്. അപ്പം ഒരു ദിവസം കൽക്കട്ടയിൽ വെച്ചിട്ട്, അവിടെ ബുദ്ധമതമായിരുന്നു ആ സമയത്ത്. ബുദ്ധമതം മാത്രമല്ല, കപാലികർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനെയുള്ളതൊക്കെ ആയിരുന്നു. അപ്പൊ അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഈ ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവും നിത്യാനന്ദ പ്രഭുവും കൂടിയിട്ട് അവിടെ കുറച്ച് നാള് താമസിച്ചു, കൽക്കട്ടയിൽ വെച്ചിട്ട്, കൽക്കട്ടയുടെ കുറച്ച് ദൂരെയുള്ള ഒരു പ്രദേശത്ത്. അപ്പം ഈ ഇവരുടെ വീട് അതിന് കുറച്ച് ദൂരെയായിരുന്നു രഘുനാഥ ഗോസ്വാമികളുടെ. രഘുനാഥ ഗോസ്വാമികൾ ഒരു ദിവസം അച്ഛനോടൊന്നും പറയാതെ ഒളിച്ചു പോയി. രാത്രിയായപ്പോഴേക്കും അവിടെ ഇവര് വന്നിട്ടുണ്ട് എന്ന് അറിഞ്ഞിട്ട്, നിത്യാനന്ദ പ്രഭുവാണ് അന്ന് അവിടെ വന്നിരുന്നത്. നിത്യാനന്ദ പ്രഭു നമ്മുടെ ബലരാമന്റെ അവതാരമാണ്. അപ്പം അവിടെ പോയി കഴിഞ്ഞപ്പോഴേക്കും എന്താ സംഭവിച്ചത്? ഇവര് ഒരു ബാനിയൻ ട്രീയുടെ കീഴിലിരിക്കുന്നു, കുറെ ആൾക്കാർ ഇരുന്ന് സംസാരിക്കുന്നു, പ്രവചനം നടക്കുന്നു, സങ്കീർത്തനം നടക്കുന്നു. വളരെയധികം ആനന്ദമയമായിട്ടുള്ള ഒരു അന്തരീക്ഷം. നമ്മുടെ ക്ലാസ് നടക്കുന്നത് പോലെ, ക്ലാസ്സിൽ 6:30 to 7 നടക്കുന്നത് പോലെ തന്നെ സന്തോഷമായിട്ടുള്ള, എല്ലാവരും ഹാപ്പി ആയിട്ട് ഹരിനാമ സങ്കീർത്തനം ചെയ്യണു. അപ്പൊ ആ സമയത്ത് രഘുനാഥ
ഗോസ്വാമികള് പോയി. പേടിയാണ്. എന്താന്ന് വെച്ചാല് നിത്യാനന്ദ പ്രഭു പറഞ്ഞിട്ടുണ്ട്, അച്ഛനമ്മ സമ്മതിച്ചാൽ മാത്രം വന്നാ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിനക്കൊരു വിളി വരും, കുറച്ചു നാളാവട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ രഘുനാഥ ഗോസ്വാമികൾക്ക് അത് ഇൻട്രസ്റ്റ് ഇല്ല വീട്ടിൽ താമസിക്കാൻ. അതുകൊണ്ട് വന്നതാണ്. അപ്പോ ഒരു ചെടി, ഒരു ബുഷിന് മറഞ്ഞിട്ട് ഈ രഘുനാഥ ഗോസ്വാമികൾ നമസ്കരിച്ചു, നിത്യാനന്ദ പ്രഭുവിനെ നമസ്കരിച്ചു ദൂരെ മാറിയിട്ട്. അപ്പൊ നിത്യാനന്ദ പ്രഭു ഇത് കണ്ടില്ല. പക്ഷെ കൂടെ ഇരുന്ന ആൾക്കാര് പറഞ്ഞു, ഇങ്ങനെ ഒരാള് വന്നിട്ടുണ്ട്, അവിടെ നമസ്കരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോ അടുത്ത് വിളിച്ചിട്ട് നിത്യാനന്ദ പ്രഭു ഒരു ഹ്യൂമറസ് ആയിട്ടുള്ള മൂഡില് ഒരു പണിഷ്മെന്റ് കൊടുത്തു. ഇപ്പൊ ഒരു കാര്യം ചെയ്യൂ, ഇവിടെയുള്ള എല്ലാവരും വിശന്നിട്ടാ വന്നിരിക്കുന്നത്, അപ്പൊ ഇവർക്ക് എല്ലാവർക്കും നിവേദ്യം കൊടുക്കാനുള്ള ചുമതല നിന്റെയാണ് ഇന്ന് എന്ന് പറഞ്ഞു. അപ്പം എന്ത് ചെയ്തു? ദഹി ചിട വേണം കൊടുക്കാൻ എന്ന് പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ ചൂടുള്ള സമയമാണ്. ചൂടുള്ള സമയത്ത് ദഹിയും അവിലും എന്ന് പറയുമ്പോൾ, തൈരും അവിലും കൂടിയിട്ടുള്ള ഫുഡ് എന്ന് പറയുമ്പോൾ അത് നമ്മളെ തണുപ്പിക്കും. ഭഗവാനും അത് വളരെ ഇഷ്ടമാണ് ആ ചൂടുള്ള മാസത്തില്. അപ്പം ഈ രഘുനാഥ ഗോസ്വാമികളുടെ കയ്യിൽ അത്രയും പൈസ ഉണ്ടായിരുന്നു, അത്രയും അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പൊ അടുത്തുള്ള ഗ്രാമങ്ങളിലൊക്കെ ആൾക്കാരെ വിട്ടിട്ട് എന്ത് വാങ്ങിച്ചു? പാല് വാങ്ങിച്ചു, ധാരാളം പാല് വാങ്ങിച്ചു, ധാരാളം അവില് വാങ്ങിച്ചു, ഡ്രൈ ഫ്രൂട്ട്സ്, പിന്നെ ബാക്കിയുള്ള കൽക്കണ്ടം പോലെയുള്ള വസ്തുക്കൾ വാങ്ങിച്ചു, പിന്നെ കണ്ടൻസ്ഡ് മിൽക്ക് കൊണ്ടുവന്നു, ദഹി കൊണ്ടുവന്നു ധാരാളം. എന്നിട്ട് ഓരോരുത്തർക്കും ചെറിയ ചെറിയ മൺപാത്രമില്ലേ, കഴിക്കാൻ പാകത്തിനുള്ള മൺപാത്രം, രണ്ടെണ്ണം വെച്ചിട്ട്, എത്രയോ ആളുകളുണ്ട്, അവർക്ക് എല്ലാവർക്കും രണ്ട് പാത്രം വെച്ചിട്ട് കൊടുത്തു. ഒന്നില് ഈ ഡ്രൈ ഫ്രൂട്ട്സും പിന്നെ ദഹിയും അവിലും കൂടിയിട്ട് ഒരെണ്ണത്തിൽ കൊടുത്തു, ഒരെണ്ണത്തിൽ കണ്ടൻസ്ഡ് മിൽക്കും ഇതേ സംഭവങ്ങളൊക്കെ ആയിട്ട് കസ്തൂരിയൊക്കെ ഇട്ടിട്ട് കാംഫർ ഒക്കെ ഇട്ടിട്ട് കൊടുത്തു. എന്നിട്ട് അതെന്താ ചെയ്തത്? എല്ലാവരും ഹരേ കൃഷ്ണ ചൊല്ലിയിട്ട്, ഗംഗാ നദിയുടെ തീരമായിരുന്നു. അവസാനം നിൽക്കാൻ സ്ഥലമില്ലാതെ എല്ലാവരും ഗംഗയിൽ ഇറങ്ങി നിന്ന് കഴിക്കാൻ തുടങ്ങിയപ്പോഴും എല്ലാവർക്കും പിന്നെയും വേണം, പിന്നെയും ആൾക്കാർ വരാൻ തുടങ്ങി. അങ്ങനെ ഒരു അറിഞ്ഞിട്ട് അപ്പൊ നിത്യാനന്ദ പ്രഭു പറഞ്ഞു, ഇത്രയും ഭക്തരുണ്ടല്ലോ, ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവിനോട് മനസ്സുകൊണ്ട് വിളിച്ചു, ഇത്രയും ആൾക്കാരെ ഒന്ന് അനുഗ്രഹിക്കൂ എന്ന് പറഞ്ഞു. എല്ലാവരും ഹരേ കൃഷ്ണ ചൊല്ലിയിട്ടാണ് കഴിക്കുന്നത്. അപ്പം അവിടെ ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു വന്നു എന്ന് പറഞ്ഞാൽ ശരീരം കാണുന്നില്ല, ജസ്റ്റ് പ്രസൻസ് എല്ലാവർക്കും ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ അതൊരു വലിയ പാനിഹാട്ടി എന്ന് പറഞ്ഞ സ്ഥലമാണ്, കൽക്കട്ടയ്ക്ക് അടുത്തുള്ള പാനിഹാട്ടി ദഹിച്ചിഡ ഫെസ്റ്റിവൽ. യൂട്യൂബിൽ ഗൂഗിളിലൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാം. ദഹിച്ചിഡ ഫെസ്റ്റിവൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു പണിഷ്മെന്റ് ഫെസ്റ്റിവൽ ആണ്. അത് രഘുനാഥ ഗോസ്വാമികൾക്ക് ഈ നിത്യാനന്ദ പ്രഭു കൊടുത്തിട്ടുള്ള ഒരു ഹ്യൂമറസ് ആയിട്ടുള്ള നല്ലൊരു ഫെസ്റ്റിവൽ. അത് എല്ലാ വർഷവും ഇസ്കോണിൽ എല്ലായിടത്തും ദഹിച്ചിഡ ഫെസ്റ്റിവൽ ഒരു ദിവസം എപ്പോഴാണോ അന്ന് നല്ല അസലായിട്ട് നടത്തും. പ്രഭുജി നമ്മളെല്ലാവരെയും വിളിച്ചതാണ്. അപ്പോ ഇത് വാങ്മയമായ തപസ് നമുക്ക് മനസ്സിലായി. ജസ്റ്റ് ഈ പിക്ചറിലുള്ള കഥയാണ് ഞാനിപ്പോ പറഞ്ഞത്. ഇനി 17.16 പറയുന്നു, മനഃപ്രസാദ സൗമ്യത്വം മൗനമാത്മ വിനിഗ്രഹ ഭാവസംശുദ്ധി ഇത്യേതത് തപോ മാനസമുച്യതേ. മനസ്സുകൊണ്ടുള്ള തപസ് എന്താണ്? ശരീരം കൊണ്ടുള്ളത് ആദ്യം പറഞ്ഞു, ഗുരുക്കന്മാരെ അമ്മയച്ഛന്മാരെ എല്ലാവരെയും നമസ്കരിക്കുക, പിന്നെ എന്തൊക്കെയാണ് ചെയ്യുന്നത് നമ്മൾ പറഞ്ഞു. ഇനി നെക്സ്റ്റ് പറഞ്ഞു നമ്മൾ വാങ്മയമായ തപസ് എന്താണ് എന്ന്. ഇനിയിപ്പോ പറയുന്നു മാനസികമായ തപസ് എന്താണ്? സംതൃപ്തി, ഫീലിംഗ്, എപ്പോഴും നമ്മൾ കണ്ടന്റ്, എനിക്ക് മതി, ഇതാണ് എനിക്ക് കിട്ടാനുള്ളതിലും അല്ലെങ്കിൽ അർഹതയുള്ളതിലും കൂടുതലാണ് ഭഗവാൻ തന്നിരിക്കുന്നത് എന്ന ആ ഫീലിംഗ് വേണം നമുക്ക് എപ്പോഴും മനസ്സിലേക്ക് വരാൻ. എപ്പോഴും ഒരു അതൃപ്തിയാണെങ്കിൽ അതിൽ അർത്ഥം നമുക്ക് ഭഗവാൻ നമ്മളുടെ പ്രസാദിച്ചിട്ടില്ല എന്നാണ് അർത്ഥം. എപ്പോഴും നമുക്ക് വേണ്ടത് സംതൃപ്തി, സൗമ്യത, കൂളായിരിക്കുക, മൗനം എന്ന് പറയുന്നത് ആവശ്യമില്ലാതെ സംസാരിക്കാതിരിക്കുക, കൺട്രോൾ ചെയ്യുക നാവിനെ, ആത്മസംയമനം, സെൽഫ് കൺട്രോൾ എല്ലാ കാര്യത്തിലും. അതിലാണ് നമ്മള് ഗുരുക്കന്മാര് ആചാര്യന്മാര് 4 റെഗുലേറ്ററി പ്രിൻസിപ്പിൾസ് വെച്ചിട്ടുള്ളത്. മീറ്റ് ഈറ്റ് പറ്റില്ല, പിന്നെന്താണ് ഇല്ലിസിറ്റ് സെക്സ് പറ്റില്ല, ഗാംബ്ലിംഗ് പറ്റില്ല, ഇൻടോക്സിക്കേഷൻ പറ്റില്ല. ഇതൊക്കെയാണ് 4 റെഗുലേറ്ററി പ്രിൻസിപ്പിൾസ്. സ്വഭാവശുദ്ധി എന്ന് വെച്ചാല് നമുക്കറിയാം എന്തൊക്കെയാണ്. അഡൾട്ട്സ് ആണ്, എല്ലാ കാര്യങ്ങളിലും മനസ്സിലാവും ഇതൊക്കെ. ഇതിൽ കാണിച്ചിരിക്കുന്ന പിക്ചറിൽ കാണിച്ചിരിക്കുന്നത് നേക്കഡ് ആയിട്ടുള്ള ശുകദേവ ഗോസ്വാമിയാണ്. ശുകദേവനാണ് ഇത് നിൽക്കുന്നത്. ശുകദേവൻ ഡ്രസ്സ് ധരിക്കാറില്ല. എന്തുകൊണ്ടാണ്? എപ്പോഴും
ആത്മാരാമനാണ്. 16 വയസ്സുള്ള ഒരു നല്ല ഏറ്റവും സുന്ദരനായ രൂപം ആണ് ശുകദേവ ഗോസ്വാമിക്ക് പറയുന്നത്, ശുകദേവന് പറയുന്നത് മുനിയുടെ പുത്രനായിട്ടുള്ള ശുകദേവൻ. അപ്പൊ ഇവിടെ അവര് ശുകദേവനും വ്യാസ മഹർഷിയും കൂടിയിട്ട് നടന്നു പോകുന്ന സമയത്ത് ശുകദേവനെ കണ്ടിട്ട് ദേവസ്ത്രീകളൊന്നും വസ്ത്രം ധരിച്ചില്ല. അതേസമയം പുറകിൽ വന്ന വ്യാസ മഹർഷിയെ കണ്ടപ്പോഴേക്കും എല്ലാവരും വസ്ത്രം എടുത്ത് ധരിച്ചു. അപ്പൊ വ്യാസ മഹർഷി ചോദിക്കുന്നു, എന്താ ശുകദേവനെ കണ്ടിട്ട് ചെയ്യാത്തത്, എന്നെ കണ്ടിട്ട് എന്തിനാ ചെയ്യുന്നത് എന്ന് ചോദിക്കുന്നു. അപ്പൊ അവര് പറയുന്നു വ്യാസ മഹർഷിയോട്, അങ്ങേക്ക് ജെൻഡർ ഡിസ്ക്രിമിനേഷൻ ഉണ്ട്, എന്ന് വെച്ചാൽ മാരീഡ് ആണ്, അങ്ങനെയുള്ള ഇതുണ്ട്, അത്രയും ലെവൽ ആയിട്ടില്ല, ശുകദേവന്റെ അത്രയും ലെവലല്ല. ശുകദേവൻ എപ്പോഴും ആത്മാരാമനാണ്, ജെൻഡർ ആയിട്ടുള്ള യാതൊരു കാര്യവും ശുകദേവന് ഇല്ല എന്ന് പറയുന്നു. അതാണ് ഈ പിക്ചറിൽ കാണുന്നത്. അതിനെയാണ് നമ്മള് സ്വഭാവശുദ്ധി, ആത്മസംയമനം, ഇതൊക്കെ എക്സാമ്പിൾ ആണ് ശുകദേവൻ. നെക്സ്റ്റ്, ശ്രദ്ധയാ പരയാ തപ്തം തപസ്സ. മനസ്സിലായില്ലല്ലോ, അത് എങ്ങനെയാണ് ഒരു ആത്മാരാമനാവുക, അങ്ങനെ ഒരു ഈ വേഷവിധാനത്തിൽ? വേഷവിധാനം എന്ന് പറഞ്ഞാൽ പൂണൂലില്ല, സന്യാസിയല്ല, ഇങ്ങനെയുള്ള യാതൊരു സംസ്കാരം, ചാതുർവർണ്ണ്യം, ഈ 4 ഗൃഹസ്ഥാശ്രമം, അതുപോലെയുള്ള ആശ്രമം ഉണ്ടല്ലോ, ബ്രഹ്മചാരി, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, സന്യാസം, ഇതൊന്നും ശുകദേവന് ബാധിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? ശുകദേവൻ ജനിച്ചത് തന്നെ ആത്മാരാമനായിട്ടാണ്. കൃഷ്ണന്റെ ഭാഗവതം എന്ന് പറയുന്നത് പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോ ശുകദേവന് എന്താണ് മാക്സിമം ആയിട്ടുള്ളത്? രാധാറാണിയും കൃഷ്ണനുമായിട്ടുള്ള ആ ഒരു കോൺജുഗൽ റിലേഷൻ എന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ ശുകദേവന്. ബാക്കിയുള്ളതൊന്നും പക്ഷെ എല്ലാവരോടും എന്താ പറയാ, ദയുണ്ട്, മേഴ്സിഫുൾ ആണ്. അതുകൊണ്ടാണ് പരീക്ഷിത്ത് മഹാരാജാവിന് ഇത് ഉപദേശിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ശാപം കിട്ടിയ സമയത്ത് ശുകദേവൻ 7 ദിവസം സ്റ്റോറി പറഞ്ഞു കൊടുക്കുന്നത്, ഭാഗവതം മുഴുവനും പറഞ്ഞു കൊടുക്കുന്നത് ഗംഗാതീരത്ത് വെച്ചിട്ട്. അപ്പം പക്ഷേ ശുകദേവന് ഡ്രസ്സ് ധരിക്കുക, അങ്ങനെ അവര് സനകാദി മഹർഷിമാരില്ലേ, അവർക്ക് 5 വയസ്സുള്ള ആ രൂപമാണ്. അവരും ഡ്രസ്സ് ഒന്നും ധരിക്കില്ല. അവരുടെ ഏറ്റവും അങ്ങേയറ്റത്തിലാണ്, അൾട്ടിമേറ്റ്. അത് നമ്മളുടെ മനസ്സുകൊണ്ട് നമുക്ക് ആലോചിച്ചുണ്ടാക്കാൻ പറ്റില്ല. നമ്മള് മെറ്റീരിയൽ ലൈഫിലാണുള്ളത്. ഉയർത്തിക്കൊണ്ടുവരുമ്പോ നമുക്കതിന്റെ ഇത് മനസ്സിലാവും. ഇതിൽ കാണിച്ചിരിക്കുന്ന ഓക്കെ മതിയോ? അപ്പം ഇതില് കാണുന്നത് നവദ്വീപാണ്. ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു ജനിച്ചിട്ടുള്ള കൽക്കട്ടയിലെ നവദ്വീപ്, മായാപൂരിലെ ആ ക്ഷേത്രമൊക്കെ ഉണ്ടല്ലോ, അവിടത്തെയാണ് ഇതൊക്കെ കാണിക്കുന്നത്, പിക്ചേഴ്സ് ഒക്കെ വരുന്നത്. ഇതില് പറഞ്ഞിരിക്കുന്നു 17.17 പറയുന്നു, ശ്രദ്ധയാ പരയാ തപ്തം തപസ്ത ത്രിവിധം നരേ അഫലാകാംക്ഷിഭിർയുക്തൈ സാത്വികം പരിചക്ഷതേ. ഇനി ഈ 3 വിധം തപസ് എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞു? വാങ്മയമായ തപസ്, ശാരീരികമായ തപസ്, പിന്നെ നമ്മള് ഇതിൽ പറഞ്ഞത് എന്താണ്? മാനസികമായ തപസ്. ഈ 3 വിധം തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ സാത്വികം എന്ന് പറയാം. നമുക്കിപ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാവുന്നുണ്ടല്ലോ എന്തുകൊണ്ടാണ് സാത്വികം എന്ന് പറയുന്നത്. എല്ലാം ഭഗവാനില് സമർപ്പിച്ച് നമ്മൾ എന്താണോ നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് അതെല്ലാം സാത്വികമാണ്. നെക്സ്റ്റ്, സത്കാര മാനപൂജാർത്ഥം തപോ ദംഭേന ചൈവയത് ക്രിയതേ തദിഹ പ്രോക്തം രാജസം ചലമധ്രുവം. നമുക്കറിയാം 17.18 പറയുന്നു എന്താണ് രാജസമായിട്ടുള്ള തപസ്? ബഹുമതിയും ആരാധനയും നേടാനോ. അതുകൊണ്ടാണ് ഞാൻ പൊളിറ്റീഷ്യൻസ് എന്നൊക്കെ പറയുന്നത്. ശരിക്കും പറഞ്ഞ പൊളിറ്റീഷ്യൻസ് മാത്രമല്ല, റിച്ച് ആയിട്ടുള്ള ഇങ്ങനെയുള്ള ഷോ കാണിക്കുന്നത് ആരായാലും അതില് നമ്മൾ ഇതാണ് അതിന്റെ മീനിങ്. അഹങ്കാരം കൊണ്ട് ചെയ്യപ്പെടുന്ന തപസ് രാജസമാണ്, ക്ഷണികവും അനിശ്ചിതവുമാണത്. അതിന് അത്രയ്ക്കുള്ള ഫലങ്ങളെ ഉണ്ടാവുള്ളൂ. അത് നമ്മളെ നെക്സ്റ്റ് ജന്മത്തിലേക്ക് ബന്ധിപ്പിക്കുകയും ചെയ്യും. ഇത് ഹിരണ്യകശിപുവിന്റെ തപസ്സാണ്. ഇങ്ങനെയുള്ളതൊക്കെയാണ് നമ്മൾ അവോയ്ഡ് ചെയ്യണം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ്? അതില് വേദവിധി ഒന്നും കൂടാതെയാണ് ഇവരിതൊക്കെ ചെയ്യുന്നത്. ശിരസ്സൊക്കെ എടുത്ത് അർപ്പിക്കുക, അതുപോലെയുള്ള കാര്യങ്ങള്. അല്ലെങ്കിൽ ഓവറായിട്ട് നമ്മളെ ശരീരത്തെ ഉപദ്രവിക്കുക, കർഷയന്ത് ശരീരസ്ഥം, കർഷയന്ത് അത്രയ്ക്ക് കഷ്ടപ്പെടുത്തുക. എന്തുകൊണ്ടാണ് കഷ്ടപ്പെടുത്തരുത് ശരീരത്തിനെ എന്ന് പറയുന്നത്? അത്രത്തോളം കഷ്ടപ്പാട്. അതെന്തുകൊണ്ടാന്ന് വെച്ചാല് നമ്മളുടെ ഉള്ളിലുള്ള പരമപുരുഷന് പോലും, പരമാത്മാവിന് പോലും അതൊരു ഉപദ്രവമായിട്ടാണ് വരിക. അത് ശാപമായിട്ടാണ് നമുക്ക് കിട്ടുക. അതുകൊണ്ടാണ് അവർക്ക് കിട്ടിയ വരങ്ങളെല്ലാം നിഷ്പ്രഭമായിട്ട്
നിഷ്പ്രയോജനമായിട്ട് അവര് മരിച്ചുപോയത്, കൊല്ലുകയാണ് ഉണ്ടായത്. എന്തുകൊണ്ടാണ്? ഇങ്ങനെയുള്ള അനർത്ഥങ്ങളൊക്കെ ചെയ്തത് കൊണ്ടാണ്. 17.19 പറയുന്നു, മൂഢഗ്രാഹേണ ആത്മനോ യത് പീഡയാ ക്രിയതേ തപഃ പരസ്യോത്സാദനാർത്ഥം വാ തത്താമസം ഉദാഹൃതം. മൂഢബുദ്ധി മൂലം, മൂഢബുദ്ധിയാണ്, അവർക്ക് എന്തെല്ലാം വേണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിക്കാനോ. എന്ന് വെച്ചാല് ഹിരണ്യകശിപു എന്താ വാങ്ങിച്ചത്? വിഷ്ണുവിനെ കൊല്ലാൻ വിഷ്ണുവിന് വേണ്ടിയിട്ടാണ് ഉള്ള എല്ലാ പ്രിക്കോഷൻസ് എടുക്കുന്നത്. എനിക്ക് അറിയാം അയാൾക്ക്. അതുകൊണ്ട് അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ചോ ചെയ്യപ്പെടുന്ന തപസ് തമോ ഗുണ പ്രധാനമാണ്. അപ്പം നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഇത്രയും മനസ്സിലായില്ലേ? നെക്സ്റ്റ് ഇനി ദാനമാണ് വരുന്നത്. ദാനത്തെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ദാതവ്യം ഇതി യദ്ദാനം ദീയതേനുപകാരിണേ ദേശേ കാലേ ച പാത്രേ ച തദ്ദാനം സാത്വികം സ്മൃതം. എന്താണ് സാത്വികമായ ദാനം? കർത്തവ്യം എന്ന ബോധത്തോടെയും പ്രതിഫലേച്ച കൂടാതെയും നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിന് ഇതാണ്, അറ്റ്ലീസ്റ്റ് നമ്മൾ പുണ്യമാണ് കിട്ടുക എന്ന് പറയുന്നത് പോലും തെറ്റാണ്. ഉചിതമായ സ്ഥലത്ത് വെച്ച് ഞാൻ ചെയ്യേണ്ടതാണ്. ആവശ്യമുള്ള ആൾക്കാർക്ക്, നീഡി എന്ന് പറയുന്ന ആൾക്കാർക്ക് നമ്മൾ കൊടുക്കേണ്ടതാണ്. അതല്ലെങ്കിൽ അമ്പലത്തിൽ അന്നദാനത്തിന് കൊടുക്കണം. അതല്ലെങ്കിൽ അച്ഛനമ്മമാരുടെ ബർത്ത്ഡേസ് വരുമ്പോൾ നമ്മൾ എന്തെങ്കിലും ചെയ്യാം. അതൊക്കെ നമ്മൾ ഒരു എന്താ പറയാ, പ്രതിഫലേച്ച കൂടാതെ ചെയ്യുക. വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു? കർത്തവ്യം എന്ന ബോധത്തോടുകൂടെ, പ്രതിഫലേച്ച കൂടാതെ, ഉചിതമായ സ്ഥലത്ത് വെച്ച്, എന്ന് വെച്ചാല് ഗാംബ്ലിംഗ് പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് അതൊക്കെ അവർക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പൈസ തരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ നമ്മൾക്ക് ബന്ധനമാണ്. വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സാത്വികമാണ്. ബുക്ക് ഡിസ്ട്രിബ്യൂഷന്റെ പിക്ചറാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. ഇവരൊക്കെ ഒന്നും ഉദ്ദേശിച്ചിട്ടല്ല ഇതൊക്കെ ചെയ്യുന്നത്. ഇതിൽ കാണിച്ചിരിക്കുന്നത് നന്ദഗോപരാണ്. വസുദേവനാണ് ആദ്യം കൃഷ്ണനുണ്ടായ സമയത്ത് ഇത്ര പശുക്കളെയൊക്കെ ദാനം ചെയ്യും മനസ്സുകൊണ്ട് തീരുമാനിച്ചതാണ്. എന്നിട്ട് കംസന്റെ വധശേഷം എപ്പോഴാണോ കൃഷ്ണനൊക്കെ അവിടെ വന്നത് 11 വയസ്സിന് ശേഷം, ആ സമയത്താണ് വസുദേവരൊക്കെ അവരുദ്ദേശിച്ച കാര്യങ്ങളൊക്കെ, പശുക്കളെ ദാനം ചെയ്യുക അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത്. ഇത് നന്ദഗോപരുടെ അവിടെയാണ്. നന്ദഗോപർ എന്താ ചെയ്യുന്നത്? കൃഷ്ണ ജന്മോത്സവത്തിന്റെ സമയത്ത് എല്ലാവർക്കും സ്വർണം, വസ്ത്രം, എന്തെല്ലാം വന്നവർക്ക് എന്തെല്ലാമാണോ വേണ്ടത് അതെല്ലാം കൊടുത്തു. യശോദമ്മയാണെങ്കിലോ സ്വർണം കൊണ്ടുള്ളതും എല്ലാം, പിച്ചള പാത്രങ്ങളും, അവർക്ക് പാല് കറക്കാനുള്ള പാത്രങ്ങളും, ഇങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും അവര് ദാനം ചെയ്യുന്നു. അതാണ് കൃഷ്ണ ജന്മോത്സവത്തിന്റെ സമയത്തുള്ള ദാനമാണ് ഇത്. വേണ്ടുന്ന സ്ഥലത്ത് വെച്ച് എന്തെല്ലാം നമ്മൾ പറഞ്ഞു? സാത്വിക ദാനം. നെക്സ്റ്റ് ഇതെല്ലാം നമ്മൾ കണ്ടു. കോവിഡിന്റെ സമയത്ത് നമ്മൾ ഇതുപോലെയുള്ള പിക്ചേഴ്സ് ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ടാവും. ഇതൊക്കെയാണ് രാജസത്തിൽ പെടുന്നത്. 17.21 പറയുന്നു, യത്തു പ്രത്യുപകാരാർത്ഥം ഫലമുദ്ദിശ്യ വാ പുനഃ ദീയതേ ച പരിക്ലിഷ്ടം തദ്ദാനം രാജസംസ്മൃതം. എന്തെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ട് മീഡിയാസിലൊക്കെ വരിക, ഫോട്ടോസിലൊക്കെ വരിക, പേപ്പറിൽ വരിക, ഇതൊക്കെ ഓർത്തിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നത്. പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ ആർക്കെങ്കിലും നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവര് പിന്നെ നമുക്ക് ഉപകാരം ഉണ്ടാവും എന്ന് പറയുന്നത്. പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം രാജസമാണ്. നമുക്ക് മനസ്സിലായിട്ടില്ലേ? ഇതൊക്കെ ഡിസ്കസ് ചെയ്യാൻ ഇത്രയും മതിയില്ലേ എക്സ്പ്ലനേഷൻ? 17.22 പറയുന്നു, അദേശകാലേ യദ്ദാനം. അദേശകാലേ എന്ന് വെച്ചാൽ ഉചിതമല്ലാത്ത സ്ഥലത്ത്, കള്ളു കുടിക്കുന്ന സ്ഥലത്തൊക്കെ പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് ആരുടെ അടുത്ത് എന്തെങ്കിലും വാങ്ങിക്കുന്നത്, അതൊക്കെയാണ് അദേശകാലേ. അവിശുദ്ധമായ സ്ഥലത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളാണത്. ബാഡ് ഹാബിറ്റ്സിന് വേണ്ടിയിട്ടുള്ളതാണത്, ഡ്രഗ്സിന് ഒക്കെ വേണ്ടിയിട്ട്. അദേശകാലേ യദ്ദാനം അപാത്രേഭ്യശ്ചദീയതേ. അനർഹരായവർക്കും അസത്കൃതം അവജ്ഞാതം ആദരം കൂടാതെയോ അവജ്ഞയോടെയോ ചെയ്യുന്ന ദാനമാണ് താമസം എന്ന് പറയുന്നത്. അപ്പം ഇതിന്റെ മീനിങ്സ് മനസ്സിലായില്ലേ? അദേശകാലേ ഉചിതമല്ലാത്ത സ്ഥലത്ത്, യദ്ദാനം അപാത്രേ എന്ന് വെച്ചാല് അനർഹരായവർക്ക് കൊടുക്കുന്നതും, അസത്കൃതം അവജ്ഞാതം അവജ്ഞയോടെയും ആദരം കൂടാതെയും കൊടുക്കുന്നതാണ് താമസം. ഓക്കെ. 17.23 പറയുന്നു, ഇത്രയുമായിരുന്നു നമ്മളുടെ ഇന്നത്തെ ഡിസ്കഷൻ എന്ന് പറയുന്നത്. നന്നായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. സിമ്പിൾ ആണ്.
സൃഷ്ടിയുടെ ആരംഭം മുതൽ, അല്ലെങ്കിൽ പറയുക, മനസ്സിലായിട്ടില്ലെങ്കിൽ പറയുക. സൃഷ്ടി, ഞാനല്ല ഈസിയാണ്, ഞാൻ ഈസിയാണ് എന്ന് പറയണു, പക്ഷെ മനസ്സിലായിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് പറയുക. സൃഷ്ടിയുടെ ആരംഭം മുതൽക്ക് പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം തത് സത് എന്നിവ. ഓം തത് സത് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഭഗവത്ഗീത പോലും നമ്മൾ ലാസ്റ്റ് വായിച്ച ഒരു ലെസൺ വായിക്കുമ്പോഴേക്കും നമ്മൾ എന്താ പറയാ, ഓം തത് സത്. അതെന്തിനു വേണ്ടിയിട്ടാണ്? പരമമായ നിരപേക്ഷ തത്വത്തെ, ഭഗവാനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ചിരുന്ന വേദങ്ങളിലൊക്കെയുള്ള മന്ത്രമാണിത്. പ്രതീകാത്മകങ്ങളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടു പോന്നു. ഇപ്പൊ ഇത്രയും നേരം നമ്മള് യജ്ഞം എന്താണ്, ദാനം എന്താണ്, തപസ് എന്താണ്, ആഹാരം എന്താണ്, സാത്വികർക്കും രാജസികൾക്കും താമസികൾക്കും ഉള്ളത് എന്ന് പറഞ്ഞു. ഇനി ലാസ്റ്റ് ഇത് വൈൻഡപ്പ് ചെയ്യാണ് ഭഗവാൻ. എന്താണ് പറയുന്നത്? ഹരി ഓം തത് സത് എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന് വേണ്ടി ബ്രാഹ്മണർ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി യൂസ് ചെയ്തിരുന്ന വേർഡ്സ് ആണ് എന്ന് മാത്രം. നമ്മൾ ജസ്റ്റ് അത് എൻഡ് ചെയ്യാണ് ഭഗവാൻ. എന്താണ് പണ്ടത്തെ ആൾക്കാര് യൂസ് ചെയ്തിരുന്നത്, ഇതൊക്കെ എന്തിനാണ്, എല്ലാം യുദ്ധത്തിന്റെ സമയത്ത് അവിടെ ഇരുന്നിട്ടാണ് പറയുന്നത്. എവിടെ? യുദ്ധഭൂമിയിൽ ഇരുന്നിട്ടാണ് ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. 17.24 പറയുന്നു, അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കോടുകൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. ഇതിൽ നമ്മൾ കേട്ടു ഓം എന്ന മന്ത്രം പ്രണവം ഞാനാണ് എന്ന് ഭഗവാൻ 10th ലെസണിൽ വിഭൂതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് എല്ലാം മന്ത്രങ്ങളൊക്കെ ചൊല്ലുമ്പോൾ ഓം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ മഹാമന്ത്രത്തില് ഓം ഇല്ല. എന്തുകൊണ്ടാണ്? ഹരേ കൃഷ്ണ ഒരു മഹാമന്ത്രമാണ്. നോർമൽ ആയിട്ടുള്ള മന്ത്രങ്ങൾക്കാണ് ഓം എന്ന് പറയുന്നത്. താദിത്യൻ അഭിസന്ധായ ഫലം യജ്ഞ തപക്രിയ ദാനക്രിയാശ്ച വിവിധ ക്രിയന്തേ മോക്ഷകാംക്ഷിഭിഹി. ഫലോദിശം കൂടാതെ തത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനവും, അത് നമ്മളെ പോലെയുള്ള സാധാരണ മനുഷ്യരുടെ കാര്യമല്ല, യജ്ഞങ്ങളും ദാനങ്ങളും ഒക്കെ ചെയ്യുന്ന, വിധി പ്രകാരം ചെയ്യുന്ന പണ്ഡിതന്മാർ അല്ലെങ്കിൽ ബ്രാഹ്മണർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇത്. യജ്ഞങ്ങളും ദാനവും തപസ്സും ഒക്കെ ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ വെള്ളം, കയ്യിൽ വെള്ളം ഒഴിച്ചിട്ടാണ്. നമ്മളിപ്പോ ചടങ്ങൊക്കെ ചെയ്യുമ്പോഴേക്കും ബലിയിടുമ്പോ പോലും നമുക്കറിയില്ലേ, കയ്യിൽ വെള്ളം ഒഴിച്ചിട്ട്. അപ്പൊ എന്താണ് അവര് ചൊല്ലുന്നത്? ഇതൊക്കെയാണ് അവര് ചൊല്ലുക. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. അത് നമ്മൾ നമ്മുടേതായിട്ട് ചെയ്താൽ പോരാ, നമ്മള് ബ്രാഹ്മണരുടെ അടുത്ത് പോയിട്ട് തന്നെ വേണം നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ. ഇപ്പൊ നാളെ കർക്കിടക വാവാണ്. അപ്പൊ നമ്മള് ചെയ്യുന്നവർക്ക് അറിയാം, ഇത് പൂജാരി ചൊല്ലുന്ന മന്ത്രങ്ങളില് ഇങ്ങനെയുള്ള വേർഡ്സ് ഒക്കെ വരും. ഇത് പൂജാരിമാർക്കുള്ളതാണ്. നമ്മള് ഇങ്ങനെയുള്ളവരുടെ ഇതിൽ എന്താ താഴെ വേണം നമ്മൾ പോയി ഇതൊക്കെ ചെയ്യാൻ. ഇവരെ കൊണ്ട് വേണം നമ്മൾ ചെയ്യിപ്പിക്കാൻ. 26 and 27 പറയുന്നു, നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. നിരപേക്ഷ തത്വം എന്ന് പറയുന്നത് ഭഗവാനെ സൂചിപ്പിക്കുന്ന ഒരു വേർഡാണ്. അതില് യജ്ഞത്തിന്റെ ഉദ്ദേശം സത് എന്ന് പറഞ്ഞിട്ടാണ് അതിനെ സൂചിപ്പിക്കുന്നത്. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത് എന്ന് പറയും. എന്ന് വെച്ചാല് അവരും സത് ആണ്, സാധു എന്നൊക്കെ പറയുന്നത് പോലെ. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവർത്തികളിലെ പോലെ യജ്ഞദാന തപകർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യപ്പെടുന്നതാണ്. പണ്ഡിതന്മാർക്കുള്ള കാര്യമാണ് ജസ്റ്റ് പറഞ്ഞത്. ഭഗവാന്റെ പ്രസാദത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളിൽ ഓം തത് സത് എന്നൊക്കെ നമ്മൾ യൂസ് ചെയ്യും. അശ്രദ്ധയാ ഹുതം ദത്തം തപസ്തപ്തം കൃതം ചയത് സദിത്യുച്യതേ പാർത്ഥ നചതത് പ്രേത്യ നോ ഇഹ. 17.28 പറയുന്നു, പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത് എന്ന് പറയപ്പെടുന്നു. ഭഗവാനെ അർപ്പിക്കുന്നതിന് വേണ്ടി അല്ലാതെ എന്തുദ്ദേശത്തോട് ചെയ്താലും അതിനെ അസത്ത് എന്ന് പറയുന്നു. ക്ഷണികങ്ങളായ ഇത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. ഭഗവാൻ ഓപ്പൺ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞു. അഹങ്കാരം കാണിക്കാനും ദമ്പം കാണിക്കാനും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങൾ ഭഗവാനെ സമർപ്പിക്കാതെ ചെയ്യുന്നതായതുകൊണ്ട് അതെല്ലാം അസത് ആണ്. ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ചാപ്റ്റർ ഉണ്ടായിരുന്നത്. ഗോലോക ചാർട്ടാണ്. നെക്സ്റ്റ് ഒന്നും കൂടി അറിയണം എന്നുള്ളവർക്ക് തന്നതാണ്. അറിയാമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്തതായതുകൊണ്ട്
അപ്പൊ പിന്നെയും പറയുന്നില്ല. ഏറ്റവും മുകളിലുള്ളത് ഗോലോകം, അതിന് താഴെ അയോധ്യ വരുന്നു, അതിന് താഴെ ഭഗവാന്റെ വൈകുണ്ഠം, വൈകുണ്ഠത്തിന് താഴെ സദാശിവലോകം, സദാശിവലോകത്തിന്റെ ആസ്പാസായിട്ട് ദേവിമാരുടെ ലോകം, കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, പിന്നെ ഭഗവാന്റെ മുകളിലേക്ക് നമ്മളുടെ ഹയർ പ്ലാനറ്റ്സ്, ഭൂമിക്ക് താഴെ ലോവർ പ്ലാനറ്റ്സ്. ഓക്കെ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. പോരെങ്കിൽ ഡിസ്കഷൻ പോരാ, എക്സ്പ്ലനേഷൻ പോരാന്ന് തോന്നിയാൽ പറയാം. എന്ത് തന്നെയാണെങ്കിലും നമ്മളുടെ ലക്ഷ്യം പരമധാമമാണ്. ഭഗവാന്റെ നതദ്ഭാസേതേ സൂര്യോ ന ശശാങ്കോ ന പാവകഃ. നമുക്കറിയാം യദ്ഗത്വാന നിവർത്തന്തേ തദ്ധാമ പരമം മമ. എന്ത് തന്നെ ചെയ്താലും ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടി ചെയ്യുക, ഭഗവാന്റെ പ്രസാദത്തിന് വേണ്ടി ചെയ്യുക. നമ്മളുടെ സംതൃപ്തിക്ക് മുകളിലാണ് നമ്മൾ ഈ വക കാര്യങ്ങള് ഭഗവാനെ സറണ്ടർ ചെയ്യേണ്ടത്. നമ്മൾ പഠിച്ചു എങ്ങനെയാണ് സറണ്ടർ ചെയ്യേണ്ടത് എന്നൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. സാത്വികമായി ജീവിക്കുക, സാത്വികമായിട്ടുള്ള ഫുഡ് കഴിക്കുക, രാജസം പോലെയുള്ള കാര്യങ്ങള് നമ്മള് അവോയ്ഡ് ചെയ്യുക. എന്നിട്ട് സാത്വികമായി സിമ്പിൾ ആയിട്ട് ജീവിക്കുക. നോ ടെൻഷൻ, ഒരു വറീസ് ഇല്ലാതെ നമുക്ക് സുഖമായിട്ട്. എന്തുകൊണ്ടാണ് വറീസ് ഇല്ലാതെ അല്ലെങ്കിൽ നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ തലയിൽ വലിച്ചെടുക്കാൻ പാടില്ല എന്ന് പറയുന്നത് എന്താന്ന് വെച്ചാല്, നമുക്ക് ഇങ്ങനെയുള്ള ജപം അല്ലെങ്കിൽ നമ്മളെ ഡേ ടു ഡേ നിഷ്ഠ എന്ന് പറയുന്നത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിലൊക്കെ നമുക്ക് വിഘ്നം വരരുത്. അതുകൊണ്ടാണ് ഇപ്പോ ആവശ്യമില്ലാത്ത കടങ്ങളൊക്കെ വരുത്തി വെക്കരുത്. നമ്മൾ സിമ്പിൾ ലൈഫ് ചെയ്താൽ നമുക്ക് അതിൽ നിന്നൊക്കെ കുറെ ഈസി ആയിട്ട് നമുക്ക് ലൈഫ് കൊണ്ടുപോകാൻ പറ്റും. അതിൽ തന്നെയാണ് ആനന്ദം എന്ന് പറയുന്നത്. നമ്മൾക്ക് ഇതേ ജന്മത്തിൽ തന്നെ നമുക്ക് ആനന്ദപൂർവം ജീവിക്കാം. എങ്ങനെ? നമ്മളിങ്ങനെയുള്ള സെൽഫ് കൺട്രോൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ, സ്വഭാവശുദ്ധി, സൗമ്യത, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് മാത്രമല്ല കൂടെയുള്ളവർക്കും കൂടി ഈസി ആവും ലൈഫ്. അപ്പോ നമുക്ക് പരമപദപ്രാപ്തി അത്ര ദൂരത്തിലല്ല എന്ന് നമുക്ക് മനസ്സിലാവും. ഇനി എന്തെങ്കിലും പറയണമെങ്കിൽ പറയാം, എന്തെങ്കിലും ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ പറയാം. ഈസി ലെസൺ ആണ്. ഓക്കെ, നാളെ നാമനിഷ്ഠ പ്രഭുജി വരുന്നുണ്ട് ക്ലാസ്സില്. പറഞ്ഞു. അപ്പം അദ്ദേഹത്തോട് നമുക്ക് സംശയങ്ങൾ എന്തെങ്കിലും ചോദിക്കണം എന്നുണ്ടെങ്കിൽ അത് എഴുതി അറിയിക്കണോ അതോ അപ്പൊ ചോദിച്ചാൽ മതിയോ? അപ്പൊ തന്നെ ചോദിക്കാം. 10 മിനിറ്റ് ഉണ്ടാവും എന്നാണ് കേട്ടത്. എനിക്കറിയില്ല, നാളെ നമ്മളുടെ ക്ലാസ്സിൽ മാത്രമേ വിസിറ്റ് ഉള്ളൂ. അപ്പൊ കൂടുതൽ സമയം എടുക്കുകയാണെങ്കിൽ എനിക്കറിയില്ല. എല്ലാ ക്ലാസ്സിലും ഓൾറെഡി വന്നു കഴിഞ്ഞു. ഞാൻ ആ ടീച്ചേഴ്സിനോടൊന്നും ചോദിച്ചില്ല എത്ര ടൈം എടുത്തു എന്നൊക്കെ. സാധാരണ ഞാൻ കണ്ടിട്ടുണ്ട് വരുമ്പോ 10 മിനിറ്റ് കൂടുതൽ എടുക്കില്ല. ജസ്റ്റ് അവരുടെ എന്തെങ്കിലും ടെമ്പിൾ കൺസ്ട്രക്ഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും കോഴ്സിനെ പറ്റിയോ ഒക്കെ ഒന്ന് ഡിസ്കസ് ചെയ്ത് എല്ലാവരെയും ഒന്ന് കണ്ട് ഒരു ഇഷ്ടമായോ ക്ലാസ് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. ജസ്റ്റ് അത്രേ ഉള്ളൂ ഉദ്ദേശം എന്ന് പറയുന്നത്. ഇപ്പൊ ഓൾറെഡി ടെമ്പിൾ കൺസ്ട്രക്ഷൻ മുമ്പിലുള്ളത് കൊണ്ട് പിന്നെ പക്ഷെ നമുക്ക് എന്തും ചോദിക്കാം. പ്രഭുജി നല്ല ഫ്രീ മൈൻഡഡ് ആണ്, എല്ലാവരോടും സംസാരിക്കാൻ വളരെ ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്, എല്ലാവരോടും ഒരുപോലെ കാരുണ്യമുള്ളതാണ്, നല്ലൊരു പേഴ്സണാലിറ്റിയാണ്. ഞാനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭഗവാനെ പോലെ തന്നെ ഞാനൊക്കെ കാണുന്നതാണ്. നിഷ്ഠാദാസ് പ്രഭു നമ്മളുടെ ശിക്ഷാ ഗുരു എന്നാണ് പറയേണ്ടത്. നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത്രയൊക്കെ ചെയ്യുന്നത് ശിക്ഷാ ഗുരു എന്നാ പറയേണ്ടത്. നമുക്ക് ഇത് ദീക്ഷ തന്നു കഴിഞ്ഞാൽ ദീക്ഷാ ഗുരു എന്ന് പറയും. ദീക്ഷാ ഗുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് ഫാദർ ആയിട്ടാണ് കണക്കാക്കുക. ഇത് പക്ഷെ നമ്മളെ ശിക്ഷാ ഗുരു, ഗുരു എന്ന ഏറ്റവും ഉയരത്തില് നമുക്കിപ്പോ ഉള്ളത് നിഷ്ഠാദാസ് പ്രഭു ആണ്. ഇങ്ങനെയുള്ളവരൊക്കെ നമുക്ക് കിട്ടുക എന്ന് പറയുന്നത് തന്നെ വളരെ റെയർ ആണ്. എന്തെങ്കിലും ചോദിക്കാം. ഇംഗ്ലീഷോ ഹിന്ദിയോ സംസാരിക്കും. മലയാളം അറിയില്ല. നോർത്ത് ഇന്ത്യൻ ആണ്, ഇവിടുത്തെയാണ്, പിത്തോറാഗർ ഉള്ളതാണ്, എവിടെയാ ഉത്തരാഖണ്ഡ് എന്ന് വന്നിട്ടുള്ളതാണ്. പക്ഷെ മാംഗ്ലൂർ ഇപ്പൊ 20 years എബവ് ആയിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് കന്നഡ ഒക്കെ പഠിച്ചു എന്ന് തോന്നുന്നു. പക്ഷെ മലയാളം ഒന്നും അറിയില്ല. ഇംഗ്ലീഷ് ഹിന്ദിയിൽ സംസാരിക്കണം. എല്ലാവരും ഒന്ന് ഹരേ കൃഷ്ണ പറയണം. വരുമ്പോ തന്നെ പ്രഭുജി വരുമ്പോ പ്രഭുജിക്ക് അത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. എല്ലാവരും ഒന്ന് അൺമ്യൂട്ട് ചെയ്ത് ഹരേ കൃഷ്ണ പറയണം. പിന്നെ എന്തെങ്കിലും ഒക്കെ ഒന്ന് ചോദിക്കണം. ഒന്നും മിണ്ടാതിരിക്കരുത് ക്ലാസ്സില്. നല്ല കാര്യമാണ് ചോദിച്ചത്. അതെ, അതുകൊണ്ടാണ് ചോദിച്ചത്. നാളെ പ്രഭുജിയോട് ചോദിക്കാലോ എന്ന് ചോദിച്ചതാ. ചോദിക്കാം. താങ്ക് യു മാതാജി.
ഓക്കെ, ഇനി എന്താ അറിയേണ്ടത്? ആരോ ചോദിച്ചു പ്രഭുജി, ഏത് ശ്ലോകമാണ് ഏത് ലെസൺ ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത്. ഇതില് 700 ശ്ലോകത്തിൽ ഏകദേശം 574 ശ്ലോകങ്ങളും ഭഗവാനാണ് ആൻസർ ചെയ്തിട്ടുള്ളത്. അപ്പം അതില് ഒരു ഏറ്റവും നല്ലത് ചീത്തത് അങ്ങനെ നമ്മൾ പറയരുത്. എല്ലാ ശ്ലോകങ്ങളും ഈക്വൽ ആണ്. നമുക്ക് എല്ലാ ശ്ലോകവും ഈക്വലി ഇമ്പോർട്ടന്റ് ആണ്. അതിൽ സഞ്ജയൻ പറയുന്നതും അർജുനന്റെ ക്വസ്റ്റ്യൻസും ഒക്കെ ഭഗവാന്റെ വേർഡ്സിനെക്കാളും കുറച്ച് താഴെ നിർത്താം. അത്രേ ഉള്ളൂ. ഭഗവാന്റെ 574 ഏകദേശം 574 ശ്ലോകങ്ങളും ഒരേ ഇമ്പോർട്ടൻസ് ആണ്. അതിൽ ഏതാ നല്ലത് അങ്ങനെ പറയരുത്. ഓക്കെ, ഏത് ലെസൺ ആണ് എന്ന് ചോദിച്ചാൽ അതിന് പുരുഷോത്തമ യോഗമാണ് ഏറ്റവും ഹയസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ ബാക്കിയുള്ളവരൊക്കെ പറയും ഭക്തി യോഗമാണ് ഏറ്റവും നല്ലത് എന്നൊക്കെ പറയും. എനിക്ക് ഇഷ്ടമുള്ളത് പുരുഷോത്തമ യോഗമാണ്. അത് ഓരോരുത്തരുടെ പേഴ്സണൽ ആയിട്ടുള്ളതാണ്. അതിനങ്ങനെയൊന്നുമില്ല. ഭഗവത്ഗീത ഫുള്ളോടെ പഠിക്കേണ്ടതാണ്, എല്ലാ ദിവസവും വായിക്കേണ്ടതാണ്. ഓക്കെ, ഇനി എന്താ ചോദിക്കാനുള്ളത്? ഹരേ കൃഷ്ണ. പ്രഭുജി വരുന്ന സമയം നമ്മുടെ ക്ലാസ് ടൈമിലായിരിക്കും. 7:15 വരുന്നത് എന്ന് പറഞ്ഞു. 7:15 നമ്മളുടെ ക്ലാസ് ടൈം ആണ്. 10 മിനിറ്റ്സ് എടുക്കുമായിരിക്കും. നാളെ ആണെങ്കിലോ 78 ശ്ലോകങ്ങളുള്ള വലിയ ലെസൺ ആണ്. നമുക്ക് ധാരാളം ടൈം വേണ്ട ലെസൺ ആണ്. സെക്കൻഡ് ലെസണും അതുപോലെ 72 ശ്ലോകാസ് ഉള്ളത്. ഇന്നത്തെയൊക്കെ 28 ശ്ലോകാസ്. അതുപോലെ കുറച്ച് ചെറിയ ലെസൺസ് ആണ്. ജ്ഞാനയോഗമാണ്. അതുകൊണ്ടാണ് ഇതില് ഇത്രയും അറിവൊക്കെ വരുന്നത്. നമ്മൾ ജസ്റ്റ് തിയറി ഒക്കെ വരുന്നത്. പക്ഷെ ഇന്നത്തെ ഈസി ആയിരുന്നില്ലേ? മനസ്സിലായില്ലേ എല്ലാവർക്കും? മനസ്സിലായി മാതാജി. ക്ലാസ് നന്നായിരുന്നു മാതാജി. ക്ലാസ് നന്നായിരുന്നു എന്നുള്ളതല്ല കാര്യം. മനസ്സിലായി മാതാജി. അത്രേ ഉള്ളൂ. ക്ലാസിന്റെ കാര്യമല്ല ഞാൻ ചോദിക്കുന്നത്, സബ്ജക്റ്റിന്റെ കാര്യമാണ്. നമ്മളുടെ ഉദ്ദേശം എന്താണ്? നമ്മള് ഭഗവത്ഗീത എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഫസ്റ്റ് ലെവൽ ക്ലാസ്. അപ്പൊ അതിൽ ഇത്രയും മനസ്സിലാക്കി വന്നു എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് മനസ്സിലായി എന്ന് പറഞ്ഞാൽ അത് ഒരു പോസിറ്റീവ് തന്നെയല്ലേ? അതുകൊണ്ട് ചോദിക്കുന്നതാണ്. സെക്കൻഡ് ലെവൽ ആകുമ്പോഴേക്കും സെക്കൻഡ് ലെവലിൽ വന്നിട്ടുണ്ട്. ലിങ്ക് ഒക്കെ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക സെക്കൻഡ് ലെവലിലേക്ക്. ആഴ്ചയിൽ 2 ദിവസമോ ചിലപ്പോ 1 ദിവസമേ ഉണ്ടാവുള്ളൂ ക്ലാസ്. 1 hour ആണ് ക്ലാസ്. ബാക്കിയുള്ള ദിവസം നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ദിവസമാണ്. കുറച്ചൊന്ന് വായിക്കണം. കുറച്ച് ടഫ് ആയിരിക്കും എക്സാംസ്, ക്വിസ് കുറച്ച് ടഫ് ആയിരിക്കും. പിന്നെ ചിലപ്പോ സെക്കൻഡ് ലെവലിൽ വരുമോ എന്നറിയില്ല, പ്രസന്റേഷൻസ് ഒക്കെ വരും. ഏതെങ്കിലും ഒരു പ്രോജക്റ്റ് തന്നിട്ട് അതിനെ കുറിച്ച് പ്രസന്റ് ചെയ്യാൻ പറയും. അതൊക്കെ നിങ്ങൾ ചെയ്യണം. ഇതുപോലെ വന്നിരുന്ന് ഇപ്പൊ ഞാനൊക്കെ ഇങ്ങനെ PDF ഓൺ ചെയ്ത് ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്ത് കാണിക്കണം. 5 മിനിറ്റ്സോ 10 മിനിറ്റ്സോ ഉണ്ടാവും. ഇംഗ്ലീഷിലൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇംഗ്ലീഷാണ് ചെയ്തത്. മലയാളത്തിന്റെ എനിക്ക് അത്ര കറക്റ്റ് ആയിട്ട് എനിക്ക് അറിയില്ല പ്രസന്റേഷന്റെ ഒക്കെ കാര്യം. എനിക്ക് നാമനിഷ്ഠദാസ് പ്രഭുവിന്റെ, ഐശ്വര്യ മാതാജിന്റെ അവരുടെയൊക്കെ ക്ലാസ്സുകളാണ് ഞാൻ ചെയ്തത്. അതുകൊണ്ട് എനിക്ക് അതേ അറിയൂ. പിന്നെ സദാചാർ കോഴ്സ് ഉണ്ട്. എക്സാംസ് ഒന്നും എഴുതാൻ പറ്റില്ല എന്നുള്ളവർക്ക് സദാചാർ കോഴ്സിൽ ചേരാം. എക്സാംസ് വേണ്ടാത്തവർക്ക് അതിന് അറ്റൻഡൻസും അത്ര ഇതില്ല. യൂട്യൂബിൽ ലൈവ് തരും. അത് പിന്നെ യൂട്യൂബിൽ എടുത്ത് നോക്കിയാൽ മാത്രം മതി. സദാചാർ കോഴ്സിന് സർട്ടിഫിക്കറ്റ്സ് ഉണ്ടാവും, പക്ഷെ അറ്റൻഡൻസ് ഒന്നും വേണ്ട. ക്വിസ് ഇല്ല. സെക്കൻഡ് ലെവലിൽ പോകുമ്പോൾ ക്വിസ് ഉണ്ടാവും. ഇത്തിരി ടഫ് ആയിരിക്കും. അതൊക്കെ ആൻസർ ചെയ്യുക. എന്തുകൊണ്ടാണ്? അത്രയും ഡീപ്പർ സ്റ്റഡിയിലാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് അതൊക്കെ ഇത്തിരി ഓപ്പൺ ബുക്ക് ഒന്നും ചെയ്യരുത്. എല്ലാം പഠിച്ചു വെച്ചിട്ട് ക്ലോസ്ഡ് ബുക്ക് വേണം ചെയ്യാൻ. വീട്ടിലിരുന്ന് തന്നെ ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ പോലും പഠിച്ചിട്ട് ക്ലോസ്ഡ് ബുക്ക് ചെയ്യുക. നമ്മൾ ആരെയും പറ്റിക്കാൻ പോകരുത്. ഭഗവാനെയാണ് ഭഗവാന്റെ കാര്യങ്ങളാണ് പഠിക്കുന്നത്. ക്ലോസ്ഡ് ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. പഠിച്ചിട്ട് എഴുതുക. സമയമുണ്ട്. 1 വീക്ക് തരണുണ്ടല്ലോ. ശ്ലോകങ്ങളൊക്കെ അതിന്റെ ഇടയിൽ പഠിക്കാം. എല്ലാവരും ശ്ലോകങ്ങളും ചൊല്ലാൻ പഠിക്കണം. നമുക്ക് എപ്പോഴും അതൊക്കെയാണ് വേണ്ടത്. എപ്പോഴും നമ്മളുടെ നാവില് വരേണ്ട ശ്ലോകങ്ങളാണ്. ഞാനിപ്പോ ഇത്രയും ദിവസം റിപ്പീറ്റ് ഇപ്പൊ എന്റെ കുട്ടികളൊക്കെ അപ്പുറത്ത് കേട്ടിട്ട് പറയും, അമ്മ ഇത്ര പ്രാവശ്യം പറയണേ ഇത് ഈ ശ്ലോകം എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ ഞാൻ പറയും അത് അവരുടെ നാവില് വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്, പഠിക്കാതെയും നാവില് വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാ റിപ്പീറ്റ് ചെയ്യുന്നത് എന്ന് പറയും. സെക്കൻഡ് ലെവൽ ലിങ്ക് ഇപ്പൊ ഇടും. സൂര്യ മാതാജി ഇന്നോ നാളെയോ ഇടും എന്ന് പറഞ്ഞിട്ടുണ്ട്. ലിങ്ക് ഇന്നോ നാളെയോ വരും. നിങ്ങൾ മസ്റ്റ് ആയിട്ട് ചേരുക എല്ലാവരും. എന്താന്ന് വെച്ചാല് ഫസ്റ്റ് ലെവൽ എല്ലാം മനസ്സിലായില്ലേ? മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിലാണ് നമ്മൾ റിപ്പീറ്റ് ചെയ്യേണ്ടത്. മനസ്സിലായി എന്നുണ്ടെങ്കിൽ ഷുവറായിട്ടും സെക്കൻഡ് ലെവലിലേക്ക് പോവാം. ഒന്നും കൂടി മനസ്സിലാവും. നമുക്ക് ഓരോരോ ശ്ലോകങ്ങൾ എടുത്ത് നമ്മൾ പഠിക്കും.
പിന്നെ ഈശോപനിഷത്ത് വരും, ഇത് വരും എന്താ നെക്ടാർ ഓഫ് ഇൻസ്ട്രക്ഷൻസ് വരും, നെക്ടാർ ഓഫ് ഡിവോഷൻ വരും, രൂപഗോസ്വാമി എഴുതിയത്. അങ്ങനെയുള്ള ബുക്സ് ഒക്കെ ഉണ്ട് പഠിക്കാൻ. കൃഷ്ണ ബുക്ക് വരും, റീഡ് ചെയ്യാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. ഇതില് എക്സ്ട്രാ സബ്ജക്റ്റ് ആണ് അത്. 3rd ലെവൽ ആണെന്ന് എനിക്ക് തോന്നുന്നു, അറിയില്ല, എനിക്ക് അത്രയ്ക്ക് ക്ലിയർ ആയിട്ട്. ഞങ്ങൾക്ക് 2nd ലെവലും ഉണ്ടായിരുന്നു, ഈശോപനിഷത്തൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, ഈസിയാണ് പഠിക്കാൻ. 18 ശ്ലോകങ്ങളേ ഉള്ളൂ ഈശോപനിഷത്തില്. അതൊക്കെ പഠിച്ചു വന്നാൽ അത് നമ്മള് പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാത് അതൊക്കെയാണ് അതിൽ വരിക. കേട്ടിട്ടുണ്ടാവും നിങ്ങള്. അതിന്റെ യജുർവേദത്തിന്റെ ഒരു പാർട്ടാണ് ഈശോപനിഷത്ത്. ഏറ്റവും ചെറിയ ഉപനിഷത്താണ്. അതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരു ഉപകാരമാണ്. നമുക്ക് എങ്ങനെ ബിഹേവ് ചെയ്യണം എല്ലാവരോടും, അതൊക്കെയാണ് നമ്മൾ അതിൽ പഠിക്കുക. എന്താണ് നമ്മൾ എങ്ങനെയാണ് സെൽഫ് കൺട്രോൾ കൊണ്ടുവരേണ്ടത്, നമ്മൾ പിന്നെ ഒരാളോടും ദേഷ്യപ്പെടുകയോ അതല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും സമയത്ത് സെൽഫ് കൺട്രോൾ വിട്ടുപോവുക ഒന്നും സംഭവിക്കില്ല. ഇതൊക്കെ വായിച്ചു കഴിഞ്ഞാല് പിന്നെ അതിൻ്റെതായിട്ടുള്ള ഒരു ലെവല് വന്നു കഴിഞ്ഞു. ഇപ്പൊ തന്നെ ഫസ്റ്റ് ലെവല് തന്നെ കഴിയുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരു ഭക്തി എന്ന് പറയുന്ന ഫീലിംഗ് വന്നില്ലേ? എല്ലാവർക്കും ഭഗവാനില് അത്രയും സറണ്ടർ വന്നില്ലേ? ആ ഫീല് വന്നില്ലേ? അതേ നമുക്ക് ആവശ്യമുള്ളൂ. ഓക്കെ, സ്റ്റോപ്പ് ചെയ്യാം. എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ. ഹരേ കൃഷ്ണ മാതാജി, ഒന്ന് ചോദിച്ചോട്ടെ? ആ, ഗായത്രി മന്ത്രം അത് നമുക്ക് പറയാൻ പറ്റുമോ? അങ്ങനെ മന്ത്രദീക്ഷ എടുക്കണോ? മന്ത്രദീക്ഷ ലേഡീസിനാണോ അതോ ആണുങ്ങൾക്കാണോ? ലേഡീസിനാണെങ്കിൽ ബ്രാഹ്മണർക്ക് ഞങ്ങൾക്ക് ഗായത്രി ദീക്ഷ ഇല്ല. ബ്രാഹ്മണർക്കില്ല. വൈഷ്ണവാസ് ഇപ്പം ഇവര് എന്താ പ്രഭുജി ഒന്നും സമ്മതിക്കില്ല ചിലപ്പോ. എന്താന്ന് വെച്ചാൽ ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ് മഹാമന്ത്രം, അത് തന്നെ മതി എന്നാണ് എല്ലാവരും പറയുന്നത്. ഗായത്രി ജപിക്കാൻ നമുക്ക് അനുവാദമില്ല. ഈ ഭൂമിയിൽ നമുക്ക് ലേഡീസിന് ഇല്ല എന്നാണ് ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് അതൊന്നും ഇല്ല. ഇപ്പൊ എനിക്ക് സന്ധ്യാവന്ദനം, ആൺകുട്ടികൾ ചെയ്യുന്ന സന്ധ്യാവന്ദനം ഫുൾ എനിക്ക് ബൈഹാർട്ടായിരുന്നു. വീട്ടിൽ എന്റെ ബ്രദറോ അച്ഛനോ ഒക്കെ ചെയ്യുമ്പോൾ എനിക്ക് നല്ല ബൈഹാർട്ടായിരുന്നു. പക്ഷെ നമ്മളതൊക്കെ ഉച്ചത്തിൽ പറയുമ്പോ തന്നെ ഈ സ്റ്റോപ്പ് പറയുമായിരുന്നു അച്ഛനും അമ്മയൊക്കെ. അപ്പൊ അതില്ല ഞങ്ങൾക്ക്. ദീക്ഷ എടുത്താലും എനിക്ക് അറിയില്ല അതിനെപ്പറ്റി. നമുക്ക് ഇസ്കോണിലാണെങ്കിൽ അതൊന്നും ഇല്ല. ഹരേ കൃഷ്ണ മഹാമന്ത്രം മാത്രമേ ഉള്ളൂ. ദീക്ഷ എടുക്കുന്നവർക്കും ഹരേ കൃഷ്ണ, അത് നമ്പർ കൂട്ടും എന്ന് മാത്രമേ ഉള്ളൂ. മാലയുടെ എണ്ണം കൂടും, 16 കമ്പൽസറി ആവും. അതൊക്കെയാണ്. ഇപ്പൊ നിങ്ങൾ 2nd ലെവലിൽ പോകുമ്പോൾ നിങ്ങൾ 4 മാല ജപിക്കേണ്ടി വരും. 4 മാല കമ്പൽസറി ആണ്. എന്തുകൊണ്ടാണ്? അത് പഠിക്കണം എന്നുണ്ടെങ്കിൽ, അത്രയും ബുദ്ധി വരണം എന്നുണ്ടെങ്കിൽ, അത്രയും നമുക്ക് അത്ര പുണ്യെങ്കിലും നമ്മൾ ചെയ്യണം. അതുകൊണ്ടാണ്. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, ഗായത്രി നമുക്ക് ലേഡീസിനെ പറഞ്ഞിട്ടില്ല. ഓക്കെ, ഇനി എന്താ അറിയേണ്ടത്? ഇംഗ്ലീഷിൽ പോവാം കേട്ടോ. ഫസ്റ്റ് ലെവൽ മലയാളം ചെയ്തു എന്ന് വെച്ചിട്ട് ഇംഗ്ലീഷിൽ പോവാതിരിക്കരുത് എന്നൊന്നുമില്ല. ഇംഗ്ലീഷിലും പോകാം. പക്ഷെ ഒരേ സമയമായിരിക്കും ചിലപ്പോ. അപ്പൊ ഒരു സമയം ഒരു കോഴ്സ് ചെയ്താൽ മതി, മലയാളം അല്ലെങ്കിൽ ഇംഗ്ലീഷ്. ഇംഗ്ലീഷ് നല്ലതാണ്. നാംനിഷ്ഠാദാസ് പ്രഭു എടുക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ളവരൊക്കെ ആയിരിക്കും. ഐശ്വര്യ മാതാജി എടുക്കും, പ്രേം കിഷോരി മാതാജി എടുക്കും, സുബുദ്ധി ദാസ് പ്രഭു എടുക്കും. അവരൊക്കെ വളരെ അറിവുള്ളവരാണ്. വേറൊരു ലെവലാണ് അവരുടെ അറിവ് എന്ന് പറയുന്നത്. അപ്പം അതൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്ലാസ്സസ് ആ ഇംഗ്ലീഷ് എന്ന് പറയുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് ലെവൽ 1ന്റെ നാംനിഷ്ഠാദാസ് പ്രഭുവിന്റെ ക്ലാസ്സസ് എടുത്ത് നോക്കാം, ഐശ്വര്യ മാതാജിയുടെ ഒക്കെ എടുത്ത് നോക്കാം. അപ്പൊ ലെവൽ 1ന്റെ ഒരു ബേസ് മനസ്സിലാവും. ലെവൽ 2ന്റെ ഇപ്പൊ നോക്കണ്ട, നെക്സ്റ്റ് ലെവൽ ആവുമ്പോ നോക്കിയാൽ മതി. ഓക്കെ, ഇനി എന്തെങ്കിലും അറിയാനുണ്ടോ? സ്റ്റോപ്പ് ചെയ്യാം നമുക്ക്. ഓക്കെ, ദിവ്യ മാതാജി സ്റ്റോപ്പ് ചെയ്യാം. ഹരേഷ്ണ മാതാജി, അതിന് നമ്മൾ എങ്ങനെയാ ലിങ്ക് അറിയുന്നേ? ലിങ്ക് ഗ്രൂപ്പിൽ ഇടും. ദിവ്യ മാതാജി ഇട്ടോളും. സൂര്യ മാതാജി ഇടും എന്ന് പറഞ്ഞിട്ടുണ്ട്. ദിവ്യ മാതാജിക്ക് അറിയാം അത് ഇടാൻ, അവരിട്ടോളും. ഞങ്ങളെ ടീച്ചേഴ്സിന് അങ്ങനെയുള്ള ഡ്യൂട്ടീസ് ഒന്നും തന്നിട്ടില്ല. ഗ്രൂപ്പ്. ഓക്കെ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.